ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും കാണാൻ പറ്റുന്നില്ലേ? ആ ഉണ്ട് ശരി. ഉണ്ട് പ്രഭു. ഉണ്ട് ആ പ്രഭു. ശരി. ഹരേ ശരി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. ജ്ഞാനതിമിരാം തസ്യ ജ്ഞാനാഞ്ജനശലായ ചക്ഷുരുന്മീലനമേവ തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം തദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച രൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവ ശ്രീ രാധാകൃഷ്ണപാദം സഹഗണലളിത ശ്രീ വിശാഖാന്യുത ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗൽപദേ ഗോപേശ ഗോപിത കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ജന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വിഷവാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേ ച കൃപാ സിന്ധോഭ്യ ഏവ പരീതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഓം ശ്രീ നമോ വിഷ്ണുപാദേ കൃഷ്ണപേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദന സ്വാമി നമനെ നമസ്തേ സാരദേ ദേവേ വാണിപ്രചാരിണേ ദിവ്യശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ഓം നമോ വിഷ്ണുപാദായ കൃഷ്ണപേഷ്ഠായ ഭൂതലേ ശ്രീമതി ജയപതാക സ്വാമി നാമിനെ നമ ആചാര്യപാദായ നിന്ദാക്രമപ്രദായന ഗൗരവതാമത നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനിശ്ചര ശിവസാധി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ രാധാ ഗോവിന്ദ മാംഗ്ലൂരിന്റെ 18 ദിവസം കൊണ്ട് ഉള്ള 18 അധ്യായം പഠിക്കുന്നതിന്റെ 16ാമത്തെ ദിവസമാണെന്ന്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ദേവാസുര ഭാവങ്ങൾ എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ നമ്മള് പുരുഷോത്തമ യോഗം കണ്ടു അല്ലെ. ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു. ഭഗവാൻ എങ്ങനെയാണ് ഭഗവാന്റെ തലത്തിലേക്ക് എത്തേണ്ടത് അല്ലെ. വേദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഭക്തനെ എന്താണ് ചെയ്യുന്നത്? ഭഗവാന്റെ ഭക്തൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദങ്ങൾ അറിഞ്ഞെങ്കിൽ വേദജ്ഞനാണെന്ന് പറയുന്നത്. കാരണം വേദങ്ങൾ ഈ ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ വേദം അറിഞ്ഞു എന്ന് പറയുന്നത്. കാരണം വേദത്തിൽ പറയുന്ന മുഴുവൻ ഭഗവാനെ പറ്റിയാണ്. അപ്പൊ അങ്ങനൊരു വ്യക്തി വളരെ സദ്ഗുണത്തിലേക്കുന്ന ശുദ്ധ സത്വഗുണത്തിലേക്കുന്ന വ്യക്തി ഭഗവാനിലേക്ക് എത്താൻ വളരെ എളുപ്പമാണെന്ന് ഇന്നലെ പറഞ്ഞു അല്ലെ. അതായിട്ട് ഇന്ന് പറയുന്നത് വെച്ചാൽ ദേവാസുര ഭാവങ്ങൾ എന്നാണ്. ഈ കശ്യപ മുനിക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നു, തിഥിയും അതിഥിയും. അവരിലെ അതിഥിക്ക് ഉണ്ടാവുന്ന കുട്ടികൾ മുഴുവൻ ദേവഗണ സത്വഗണത്തിലുള്ളതായിരുന്നു. തിഥിക്കുള്ള കുട്ടികൾ അസുരഗണത്തിലാവുകയും അതിനൊരു കാര്യമുണ്ട്. അപ്പൊ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുയ്ക്കാണ് മക്കളായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരേ ഫാമിലി തന്നെയാണ് ഈ എന്താ ഉള്ളത്, ദേവഗണങ്ങളും അസുരഗണങ്ങളും. അപ്പൊ നമ്മള് സത്യയോഗം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെ, ദേവലോകം എന്നും അസുരലോകം എന്നും 2 ലോകം ഉണ്ടായിരുന്നാണ് പറയുന്നത്. കാരണം അത്ര ദൂരമായിരുന്നു ദേവന്മാരുടെ അസുരന്മാരെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ത്രേതായുഗത്തിൽ വന്നപ്പോൾ രാജ്യങ്ങൾ അല്ലെ, രാമരാജ്യവും രാവണ രാജ്യവും എന്ന് പറഞ്ഞത് ആ ലോകത്തിൽ നിന്ന് കുറേയും കൂടെ അടുത്തു എന്നാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗത്തിൽ വന്നപ്പോഴോ അല്ലെ, ഓരോ വീട്ടിൽ തന്നെ എന്താണ് ചേട്ടാനിച്ചന്മാരല്ലേ, കൗരവരും പാണ്ഡവരും തമ്മിലുള്ള ആ ഒരു ദേവഗുണമുള്ള പാണ്ഡവരും അസുരഗുണമുള്ള കൗരവരും. അപ്പൊ ഒരേ വീട്ടിൽ തന്നെയാണ് അസുര സ്വഭാവമുള്ളവരും ഈ ദേവ സ്വഭാവമുള്ള ആൾക്കാർ വരുന്നത്. കലിയുഗത്തിൽ വന്നപ്പോൾ അതിന് പിന്നെ അടുത്ത് വന്നിട്ട് ഓരോ ജീവജാലങ്ങൾ ഓരോ മനുഷ്യരിൽ പോലും ദേവഗുണം അസുരഗുണം ഉണ്ടെന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പം ആ ഗുണങ്ങൾ വെച്ചിട്ടാണ് ഓരോരുത്തർ അവരവരെ കാര്യങ്ങൾ ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ ദേവാസുര ഭാവങ്ങൾ എന്ന് പറയുമ്പോൾ ഭഗവാൻ ഓരോ ആൾക്കാരെ സ്വഭാവം എടുത്തിട്ട് ദേവന്മാരുടെ സ്വഭാവം അസുരന്മാരും ആരാണ് എന്നുള്ള കാര്യങ്ങളാണ് ഭഗവാനോട് പറയാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ ഹരേ കൃഷ്ണ. ആരാത്? ഹരേ കൃഷ്ണ. ഞാൻ ക്ലാസ് തുടങ്ങിക്കോട്ടെ? തുടങ്ങിക്കോളൂ പ്രഭു, തുടങ്ങിക്കോളൂ. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർ ജ്ഞാനയോഗവ്യവസ്ഥിതി ദാനം ദമച്ച യജ്ഞച്ച സാധ്യായസ്തവ ആർജവം അഹിംസ സത്യമക്രോധ സത്യാഗ ശാന്തിരപൈശുനം ദയ ഭൂതേശലോലുപ്തം മാർദ്ദവം ഹീരചാവലം തേജക്ഷമാധൃതി ശൗച മദ്രോഹോ
നാദിമാന്യത ഭവന്തി സമ്പദം ദൈവീ അഭിജാതസ്യ ഭാരത. അതായത് ഭഗവാൻ പറയണം, എന്താ പറയുന്നത്, ഹേ ഭാരത, അർജുനോട് പറയാണ്, നിർഭയ, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണങ്ങൾ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗര്യം, അസൂയ രാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതികൾ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ ആദ്യം എന്ന് വെച്ചാൽ 1 മുതൽ 3 വരെയുള്ള ആ ശ്ലോകം കൊണ്ട് പോകാൻ ദൈവിക ഗുണമുള്ളവരെ പറഞ്ഞുതരണേ. ബാക്കി 4 മുതൽ 20 വരെയുള്ളതില് ഭഗവാൻ പറയുന്നത് വെച്ചാല് അസുര ഗുണത്തിലുള്ള ആൾക്കാരുടെ സ്വഭാവമാണ് പറയുന്നത്. അപ്പൊ ഇതിപ്പോ പറഞ്ഞത് മുഴുവൻ എങ്ങനെ ദേവഗണത്തിലുള്ള ആൾക്കാരെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. 26 ഗുണങ്ങൾ ഉണ്ടെന്ന് പറയുന്നത് ദേവഗുണത്തിലുള്ള ആൾക്കാർക്ക് 26 തരത്തിലുള്ള ഗുണങ്ങൾ. എന്താ വെച്ചാല് ആദ്യം ഭഗവാനോട് പറഞ്ഞ നിർഭയം എന്ന് പറയണ്ട അല്ലേ. നിർഭയം എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയമില്ലായ്മ എന്ന് പറയാൻ പറ്റില്ല. കാരണം അതിന് ബാധിക്കുന്ന ഒരു സന്യാസികളോടാണ് പറയുന്നത്. അവർക്ക് എപ്പോഴും ഭഗവാനിൽ വിശ്വാസമാണ്. ഭഗവാനെ വിശ്വസിച്ചിരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാല് എല്ലാത്തിനും എന്നെ എന്തിനും ഭഗവാൻ രക്ഷിച്ചോളും എന്നുള്ള ചിന്തയാണ്. അങ്ങനെയുള്ള ഒരു നിർഭയം, അതാ ധൈര്യമാണ് വരുന്നത്. കാരണം എനിക്കൊന്നും സംഭവിക്കുന്നില്ല അല്ലേ. ഇപ്പൊ പ്രഹ്ലാദനെ അറിഞ്ഞവര് പ്രഹ്ലാദനെ എന്തൊക്കെ കാര്യം ചെയ്തിട്ടല്ലേ ഇപ്പോഴും പറയും നാരായണ നാരായണ എന്ന് പറയല്ലേ. കടലിൽ കൊണ്ടിട്ട് ആനയെ കൊണ്ട് ചവിട്ടിച്ചും ഈ മലയുടെ മുകളിൽ നിന്നിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ഭയം എന്ന് വരുന്നില്ല. ആ ഒരു ഇതിനെയാണ് നിർഭയം എന്നിവിടെ പറയുന്നത്. അപ്പോൾ അതായത് ഭഗവാൻ എല്ലാം അർപ്പിച്ചിട്ടില്ല, സന്യാസ രൂപത്തിലിരിക്കുന്ന ആളെ, ഒന്നിനോടും ആശയില്ലാത്ത ആൾക്കാരെന്ന് അങ്ങനെയുള്ളൊരു ആളെയാണ് പറയുന്നത് നിർഭയം എന്ന് പറയുന്നത്. പരമപുരുഷന്റെ കാരുണ്യത്തെ ആശ്രയിക്കുക. അപ്പൊ ഒന്നിനെയും ഭയമില്ല, കാരണം എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നാണ്. പിന്നത്തെ രണ്ടാമത്തെ അസ്തിത്വശുദ്ധി. അസ്തിത്വശുദ്ധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 4 യമനിയമങ്ങളെ പറ്റി പറഞ്ഞു അല്ലേ. എന്തൊക്കെയാണ് 4 കാര്യങ്ങള്? ഒന്ന്, ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പ് ഇല്ലാണ്ടിരിക്കുക, നോൺ വെജിറ്റേറിയൻ ഇല്ലാണ്ടിരിക്കുക, ഇൻടോക്സിക്കേഷൻ ഇല്ലാണ്ടിരിക്കുക, പിന്നെന്താണ്, ചൂതുകൾ ഇല്ലാണ്ടിരിക്കുക. ഇങ്ങനെ 4 കാര്യങ്ങള്. ആ കാര്യങ്ങളെ ഗൗരവപൂർവ്വം പിന്തുടരുക. കാരണം ഈ 4 സ്ഥലത്തും കലി കയറിയിരിക്കുന്ന സമയമാണ്. അപ്പൊ ഒരു കാലത്തും ഈ 4 എണ്ണത്തിലും ഒരാളും നമ്മുടെ മനസ്സിൽ ചിന്തിക്കാൻ പറ്റില്ല. കാരണം ആൾക്കാർ വെറുതെ ആവശ്യമുള്ള കാശ് വെച്ച് ചൂത് കളിക്കുക അല്ലേ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ, എത്ര പൈസ കള്ളു കുടിക്കാനും അതിനൊക്കെ ചെലവാക്കണല്ലേ. അപ്പോൾ അത് ചെയ്യുന്നതോടുകൂടി എന്താ ചെയ്യുന്നത്, നമ്മുടെ ആ ബുദ്ധി നമ്മൾ താഴോട്ട് പോയിക്കൊണ്ട്. അപ്പോൾ ഏറ്റവും നല്ലവനായിട്ടുള്ള ഒരാൾ, അതാ ദൈവികത്തിലുള്ള വിശ്വാസമുള്ള ഒരാൾ എന്താണ്, അവർക്ക് ഇതിലൊന്നും അടുപ്പല്ല, വിശ്വാസമില്ല എന്ന് പറയും. പിന്നെ മൂന്നാമത്തെ കാര്യം ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ. ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയ ജ്ഞാനം വളർത്തുന്ന, അല്ലെങ്കിൽ ഭഗവാനെ പറ്റിയുള്ള അതീന്ദ്രിയ ഭക്തിയുത സേവനം ആരൊക്കെയാണ് ചെയ്യുന്നത്, അവർക്കാണ് പറയുന്നത് ദൈവികതയുള്ള ഗുണങ്ങൾ, ദൈവഗുണങ്ങൾ ഉണ്ടെന്ന് പറയണേ. പിന്നെ പറയണ യജ്ഞം, എല്ലാവരും വിശിഷ്ടാഗ്രഹസ്ഥനായിരിക്കും. അതായത് ആത്മനിയന്ത്രണം, എല്ലാവരും വിശിഷ്ടാഗ്രഹത്തിൽ, അതായത് ധർമ്മവിരുദ്ധമോ ഭൂതേഷു കാമോസ്മോ ഒന്നും ഇല്ലാണ്ട് ദാനം ധർമാദികളെല്ലാം ചെയ്ത് വളരെ നല്ല രീതിയിൽ വരുന്ന ഒരു ഗൃഹസ്ഥനെ പറ്റിയാണ് അവിടെ പറയുന്നത്. പിന്നെ ദാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രൂപഗോസ്വാമി പറയുന്നുണ്ട്, അതായത് നമ്മുടെ സമ്പാദ്യത്തിൽ നമുക്ക് പണത്തിനോട് ആർത്തില്ലാണ്ടിരിക്കണം. എന്താ വെച്ചാൽ എപ്പോഴും വേണ്ടത് നമ്മുടെ കയ്യിലേക്ക് ധനത്തിന് 50% അമ്പലത്തിന്റെ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെലവാക്കുക, 25% ബന്ധുമിത്രാദികൾക്കൊക്കെ ചെലവാക്കുക, ബാക്കി 25% മാത്രം നമുക്കായി നീട്ടിവെക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ദാനധർമ്മങ്ങൾ എന്ന് പറയുന്നത്. കാരണം നമുക്ക് പൈസയോടൊരു ആർത്തി ഉണ്ടാവില്ല. എന്നാലും നമ്മൾ പഠിച്ചില്ലേ, സ്വർണമായാലും കരിക്കട്ടയായാലും ഒരേമാതിരി തോന്നുന്നല്ലേ. നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്, സ്വർണം കൊണ്ട് ലോക്കറിൽ വെക്കിപ്പോ എടുത്തിട്ടല്ലേ. അതേപോലെ വീട്ടിലെ പൊടി സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചു വരച്ച് പുറത്ത് കളയും. പക്ഷെ ഇതിലെല്ലാത്തിനെയും ഒരേ രൂപത്തിൽ കാണുന്ന ആധ്യാത്മിക തലത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് എന്താണ്, എല്ലാം ഒരേപോലെ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ വേദപഠനം, അത് ബ്രഹ്മചാരികളായിട്ടുള്ള ആൾക്കാണ് വേദപഠനം എന്ന് പറഞ്ഞാൽ, അത് വിദ്യാർത്ഥി ജീവിതം, ബ്രഹ്മചര്യം, മനസ്സ്, വൈദിക ശാസ്ത്രങ്ങൾ കേന്ദ്രീകരിക്കുക. ഇപ്പൊ നമ്മൾക്ക് 4 ആശ്രമം പറഞ്ഞിട്ടുണ്ടല്ലേ, ബ്രഹ്മചര്യം, ഗ്രാഹസ്ഥ്യം,
എന്ന് പറഞ്ഞിട്ട് ഇത് പറയുന്നില്ലേ. അപ്പൊ ചെറുപ്പകാലങ്ങളിലെ നമ്മൾ വേദപഠനം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പൊ മറ്റുള്ള റിലീജിയസ് ആൾക്കാർ നമ്മൾ ഇപ്പൊ മുസ്ലിംസിനോ ക്രിസ്ത്യൻസിനോ എടുത്താൽ അവർ വളരെ ചെറുപ്പത്തിൽ തന്നെ അവരവരെ കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ. പക്ഷെ സനാതന ധർമ്മത്തിലുള്ള ആൾക്കാർ വളരെ കുറച്ച് ആളുകൾ കുട്ടികളെ പഠിപ്പിക്കുന്നുള്ളൂ. നമ്മളധികം കുട്ടികൾ ബാക്കിയുള്ള കാര്യങ്ങൾ പഠിക്കണം എപ്പോഴും നല്ലതാണ്, കാര്യം ഇപ്പോഴത്തെ ഫ്യൂച്ചറിന് ആവശ്യമാണ്. പക്ഷെ അതിൻ്റെ കൂടെ സമയം കിട്ടുമ്പോൾ നമ്മുടെ ആധ്യാത്മിക ബുക്കുകളെ പറ്റി അവർക്ക് പറഞ്ഞു കൊടുത്ത് ചെറുപ്പത്തിലേ മൂലം അവരുടെ മനസ്സിൽ ഒരു ഭഗവാനോട് അടുപ്പുണ്ടാക്കുക എന്നുള്ളതാണ്. അതാണ് പറഞ്ഞത് വേദപഠനം ചെയ്യുക എന്നുള്ളത്. പിന്നെ തപസ്, ഇപ്പൊ ഈ തപസ് എന്ന് ഭഗവാൻ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ നമ്മുടെ കലികാല സമയത്ത് വരുമ്പോൾ തപസ്സൊക്കെ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ. ധ്യാനമൊക്കെ ചെയ്തേക്കാം. അപ്പൊ നമ്മുടെ യജ്ഞം അല്ലെങ്കിൽ തപസ് എന്താ പറഞ്ഞേ, ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്നുള്ള ആ മഹാമന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പൊ തന്നെ നമ്മളറിയാണ്ട് നമ്മൾ കുറേശ്ശെ ഭഗവാനിലോട്ട് അടുപ്പം വന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ലാളിത്യം, അതായത് വേദപഠനം, യജ്ഞം, വേദപഠനം, തപസ്, അതായത് എല്ലാവരെയും ഒരേമാതിരി കാണുക. ലാളിത്യം എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ടുള്ള ലൈഫ് അല്ലെ, ഹൈഫൈ ലൈഫ് എന്നല്ലാണ്ട് വളരെ ലളിതമായിട്ടുള്ള ഒരു ബാലൻസിൽ വളരെ താഴ്ന്ന രീതിയിലുള്ള, പക്ഷെ എല്ലാവരെയും ഒരേപോലെ കണ്ടുകൊണ്ടും ഉള്ള ആ ലാളിത്യം എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് എന്താണ്, ലാളിത്യം, അഹിംസ. നമ്മൾ അത് നേരത്തെ കണ്ടല്ലോ, ഒന്നിനെയും ദ്രോഹിക്കാതിരിക്കുക, മനസ്സുകൊണ്ട് പോലും ദ്രോഹിക്കാണ്ടിരിക്കുക. മനസ്സുകൊണ്ട് ഒരാളെ ദ്രോഹിക്കുന്നതാണ് ഏറ്റവും വലിയ ദ്രോഹം എന്ന് പറഞ്ഞാൽ. കാരണം ആ മനസ്സിലൊരു ടെൻഷൻ മേടി കഴിഞ്ഞാൽ നമുക്കറിയാലേ, അതിങ്ങനെ ഇങ്ങനെ മനസ്സിൽ കിടന്ന് നീറിക്കൊണ്ടിരിക്കും അല്ലേ. അത് പല ടെൻഷനിലും പല കാര്യങ്ങൾക്ക് ഇപ്പോൾ വധിക്കുന്നത് തന്നെ ഒരു ഹിംസയാണ്. അതുപോലെ മാനസികമായിട്ട് ഒരാളെ തളർത്തുന്നതും അതും ഹിംസയിൽ പെടുന്നതാണ്. അപ്പോൾ അഹിംസ, ഭഗവാന്റെ പ്രീതിക്ക് പോകുന്ന ഒരാളെ അല്ലെങ്കിൽ ഭഗവത് സേവനത്തിൽ ചെയ്യുന്ന ഒരാളെ അഹിംസ എന്നുള്ള കാര്യം എപ്പോഴും ചെയ്യണം എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ എന്താ, സത്യം, നുണ പറയാൻ പാടില്ല എന്നുള്ളത്. സ്വാർത്ഥ താല്പര്യത്തിനായി സത്യത്തെ വളച്ചൊടിക്കാതിരിക്കുക. ചില ആൾക്കാർ പറയാറുണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ, എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിനോട് നുണ പറഞ്ഞാലും, പക്ഷെ യാതൊരു കാരണവശാലും നുണ പറയാമെന്ന് പറയാൻ. യുധിഷ്ഠിരൻ നുണ പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, അശ്വസ്തമ ഹതകുഞ്ചര എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. അതിൻ്റെ ആ കഷ്ടം അവസാനം യുധിഷ്ഠിരൻ ദേഹത്യാഗം ചെയ്യാൻ സമയത്തുള്ള കാണിച്ചു കൊടുക്കണ്ടല്ലേ. അപ്പോൾ കഴിയുന്നതും നമ്മൾ ഒരിക്കലും നുണ പറയാണ്ടിരിക്കുക. സത്യം ചിലപ്പോൾ വളരെ കടുപ്പായിട്ട് തോന്നിയിരിക്കും, പക്ഷെ കഴിയുന്നതും സത്യം മാത്രം പറയാന്നുള്ളതാണ്. പിന്നെന്താണ് അവന്, ക്രോധമില്ലായ്മ, അതായത് ആരോടും ദേഷ്യവും ഇതൊന്നുമല്ല. എന്ത് വന്നാലും നമ്മൾ ആരും ചീത്ത പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും നമ്മൾ സമതുലിത അവസ്ഥ അയക്കുക. കാരണം നമ്മൾ ഈ ക്രോധം വരുന്നവരും എന്തായെന്നറിയാം, നമ്മുടെ ശരീരത്തിന്റെ നമ്മുടെ എനർജി നഷ്ടപ്പെടുന്നവരനെ വെച്ചാൽ എന്താണ്, ശരീരത്തിന് നമ്മുടെ 5 മിനിറ്റോ അങ്ങനെ എന്തുകൊണ്ട് പറയുന്നുണ്ട്, നമുക്ക് ആ ദേഹം വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ചൂടും ആ രക്തോട്ടം സമ്മർദ്ദം കൂടി വരുമ്പോൾ നമ്മുടെ ലൈഫ് കുറയുമെന്ന് പറയുമ്പോൾ, എത്രത്തോളം നമ്മൾ ദേഷ്യപ്പെടുന്നോ അത്രത്തോളം നമ്മുടെ ലൈഫ് സ്പാൻ കുറയുന്നൂടെ പറയുന്നുണ്ട്. അത് സയന്റിഫിക്കലി പറയാനായിട്ട്, അത് ഇവിടെ പറഞ്ഞതല്ല. ക്രോധമില്ലായ്മ, ത്യാഗം, അതായത് ആവശ്യമുള്ള സാധനങ്ങളെ മാത്രം സ്വീകരിച്ച്, അനർത്ഥ നിവൃത്തി എന്ന് പറയുന്ന ആവശ്യമുള്ള സാധനങ്ങളെ മാർത്തിട്ട് ആവശ്യങ്ങളില്ലാത്ത സാധനങ്ങളെ ത്യജിച്ചുകൊണ്ട് ചെയ്യുന്നതിനാണ് ത്യാഗം എന്ന് പറയുന്നത്. പിന്നെ ശാന്തി എന്ന് പറഞ്ഞാൽ അസ്വസ്ഥമാകുന്ന വികാരങ്ങൾ ബാധിക്കപ്പെടാതെ സമാധാനത്തോടെ സമനില കൈവിടാതെ, അതായത് നല്ലത് വന്നാലും ചീത്ത വന്നാലും എല്ലാം ഭഗവാന്റെ പ്രസാദമാണെന്ന് വിചാരം സന്തോഷിക്കുക. അല്ലെങ്കിൽ നമുക്ക് കഷ്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനും ഇടാണ്ടിരിക്കുക. പിന്നെ കഴിയുന്നത് നമ്മൾ ഒരിക്കലും നമ്മുടെ ബന്ധുമിത്രങ്ങളെ അടുത്തുള്ള ആൾക്കാരെ കണ്ടിട്ട് നമ്മൾ അവരെ കോപ്പി ചെയ്യാനോ അല്ലെങ്കിൽ അവരങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് എന്താ ഇങ്ങനെ വന്നേ, കാരണം കർമ്മഫലമാണ്, നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ കർമ്മഫലത്തിന് നമ്മൾ അനുഭവിക്കണം അല്ലേ. അപ്പോൾ നമുക്കുള്ളത് ഭഗവാന്റെ കർമ്മഫലത്ത് കണ്ടിട്ട് അത് തീർന്നു പോകണമെന്ന് വെക്കുക. അങ്ങനെ വിചാരിച്ചുകൊണ്ട് എല്ലാം സമതുലിതാവസ്ഥ നമ്മൾ ചെയ്യാന്നുള്ള പറയുന്നത്. പിന്നെ ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, അതായത് അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ. സാധാരണ നമ്മൾ കണ്ടല്ലോ, 2 ആൾ കണ്ടിരുന്നതിന് 3-ാമത്തെ ആളെ പറ്റി കുറ്റം പറയാം. അതൊരു മാനുഷിക ഒരു അവസ്ഥയാണ്. നമുക്ക് ആരും കുറ്റം പറയാൻ പറ്റില്ല. കാരണം സ്വാഭാവികമായിട്ട് നമ്മളും ഈ പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ അറിയാതെ നമ്മൾ ആ ഒഴുക്കി പെട്ടുപോവുക ചെയ്യണം അല്ലേ. പക്ഷെ ഭക്തിപൂർവ്വ സേവനത്തിൽ ഭഗവാന്റെ ഒരാളെന്ന് പറയുമ്പോൾ അതിനോട് എപ്പോഴും നമുക്കൊരു വെറുപ്പ് വരിക, നമ്മൾക്ക് അതിൽ ഇൻട്രസ്റ്റ് ഇല്ലാണ്ടിരിക്കുക. 2 പ്രാവശ്യം ഇൻട്രസ്റ്റ് ഇല്ലാണ്ടിരുന്ന സ്വതേ അത് പോകും. അല്ലെങ്കിൽ കാരണം
നെഗറ്റിവിറ്റി എപ്പോഴും ഈസി ആയിട്ട് നമ്മുടെ മനസ്സിനെ പിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ള നെഗറ്റീവ് എനർജി ആണെങ്കിൽ നമ്മുടെ മനസ്സും കുറേശ്ശെ ആകുമ്പോൾ ആ ഡൗൺ സൈഡിലേക്ക് പോയിക്കൊണ്ട് മനഃശക്തി, നമ്മുടെ മെന്റൽ എനർജി കുറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് സാധുസംഘം വേണം, അല്ലാണ്ട് ദുസ്സംഘം ഒരിക്കലും പാടില്ല എന്ന്. ഈ ദുസ്സംഘത്തിൽ പോകുമ്പോഴാണ് പരദോഷങ്ങളും എല്ലാം കേൾക്കേണ്ടി വരുന്നത്. അതേസമയം സാധുസംഘത്തിൽ പോയാലോ എപ്പോഴും നമ്മൾ കേൾക്കുന്നത് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. പിന്നെ സർവ്വജീവികളോടും കാര്യമുണ്ട്. അത് നമ്മൾ നേരത്തെ കണ്ടു അല്ലേ. പട്ടിയായാലും പൂച്ചയായാലും വേറെ ജന്തുമൃഗങ്ങളായാലും അല്ലെങ്കിൽ ബുദ്ധി കുറഞ്ഞ കുട്ടിയാണ്, ഏത് തരത്തിലുള്ള ആൾക്കാരെ കണ്ടാലും എല്ലാത്തിലും ഇരിക്കുന്നത് ഒരേ ആത്മാവാണ്. അല്ലെ, ആത്മാവിന് വ്യത്യാസമില്ല, ആ ഭൗതിക ശരീരത്തിന് മാത്രമേ വ്യത്യാസമുള്ളതാണ്. അപ്പോൾ ആ ഭൗതിക ശരീരത്തിന്റെ വ്യത്യാസം നമ്മൾ കാണരുത്, എപ്പോഴും നമ്മൾ ആ മനസ്സിനെ മാത്രം, ഉള്ളിലുള്ള ആത്മാവിനെ കാണാം. ഭഗവാൻ ആദ്യമേ പറയുന്നില്ലേ ആത്മാവിനെ, അർജുനോട് പറയണ്ടേ, നീയും എൻ്റെ മാതിരി തന്നെ പല പല ജന്മങ്ങൾ എടുത്തിട്ടുണ്ട് അർജുന, പക്ഷെ നിനക്ക് അതിനൊന്നും ഓർമ്മയില്ല, എനിക്കതല്ല ഓർമ്മയുണ്ടെന്ന് പറഞ്ഞല്ലേ. അതേ ഭഗവാൻ തന്നെ പറയുന്നില്ലേ, ഞാൻ പണ്ട് വിവസ്വാൻ ഇതെല്ലാം പറഞ്ഞു കൊടുത്തത്. അപ്പൊ വിവസ്വാന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഏതാണ്ട് 12 കോടി ലക്ഷം കൊല്ലങ്ങൾക്ക് മുമ്പാണ് വിവസ്വാന് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഈ ഭഗവാൻ അന്നു പോലെ ഉണ്ട്, അനാദിയായിട്ട് വരികയാണ്. അതിനിടയ്ക്കിടയ്ക്ക് ഓരോ ജന്മങ്ങൾ എടുക്കും, അത് കഴിയുമ്പോൾ തിരിച്ചു പോവും, പിന്നെ അടുത്ത അവതാരം എടുക്കും, പിന്നെ തിരിച്ചു പോവും. അങ്ങനെ വന്ന് കൃഷ്ണ ഭഗവാനിലെ ഡിഫറൻറ്റിൽ വന്നിട്ടുള്ള അവതാരമായിട്ട് നിൽക്കുന്ന ആ സമയത്താണ് നമുക്കിതൊക്കെ പറഞ്ഞു തരുന്നത്. പിന്നെ ലോഭമില്ലായ്മ, അതായത് ദാനം, വിരക്തി എന്നുള്ള കാര്യങ്ങൾ. പിന്നെ മൃദുല സ്വഭാവം, അതായത് നേരത്തെ പറഞ്ഞ മാതിരിയാണ് വളരെ സോഫ്റ്റ് ആയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ, ദേഷ്യമില്ലാണ്ടിരിക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക. നമ്മൾ കണ്ടല്ലോ ഇപ്പോൾ 2 ചെറുപ്പക്കാർ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഉടനെയുള്ള ആൾക്കാരൊക്കെ, ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ അവർ സംസാരിക്കുമ്പോൾ നമുക്ക് അവർക്കും തന്നെ കേൾക്കാൻ പറ്റില്ല, പക്ഷെ അതേസമയം അവരെ മനസ്സുകൾക്ക് അന്യോന്യം അറിയാൻ പറ്റാം. ആ ഒരു ടൈമിലല്ലേ ലവേഴ്സൊക്കെ അവർക്കും അറിയാൻ പറ്റും, കാരണം അവരുടെ മനസ്സ് അത്ര അടുത്തിരിക്കുകയാണ്. അപ്പം വായ അനങ്ങുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്താണ്. അതേസമയം ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്താണ് ചിലോ ആൾക്കാരെന്താ കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചയും ബഹളം, കാരണം അറിയാതെ ആ മനസ്സുകൾ തമ്മിൽ ഭയങ്കര ഡിസ്റ്റൻസിൽ പോയി എന്നാണ് വരുന്നത്. അപ്പോൾ എത്ര പറഞ്ഞാലും അങ്ങോട്ട് കേൾക്കില്ല എന്നുള്ള ഇതാ വരുന്നത്, ചെവിയൊക്കെ അടഞ്ഞു പോയിട്ടല്ലേ, അതുകൊണ്ടാണ് ഒച്ച ഉണ്ടാക്കുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്, എപ്പോഴും സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക. എത്രത്തോളം സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുന്നോ അത്രത്തോളം നമ്മുടെ മനസ്സിന്റെ സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ പറ്റും. പിന്നെന്താ, വിനയം, എല്ലാവരോടും വിനയപൂർവ്വം പെരുമാറുക. ഞാൻ എന്ന ഭാവം അവിടെ വരാൻ പാടില്ല. ഇപ്പൊ നമ്മുടെ സബോർഡിനേറ്റ്സ് ആയിട്ട് അല്ലെ ആണെങ്കിൽ കൂടെ നമ്മൾ അവരോടും ഒരു വിനയപൂർവ്വം അവരെ എപ്പോഴും റെസ്പെക്ട് ചെയ്യുക. നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന അവരെ ഭൗതിക തലയിലോ അല്ലെങ്കിൽ അവരുടെ പൊസിഷനോ കണക്കാക്കിയിട്ടില്ല. എന്നിലെ ആത്മാവും അവരിലെ ആത്മാവും എല്ലാം ഭഗവാന്റെ തന്നെ സാംശമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുക. കാരണം നമ്മൾ ഒരിക്കലും ഭൗതികത്തെ കണ്ടുകൊണ്ട് ചെയ്യരുതാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു വരുന്നത് നമ്മൾ ഭൗതികത്തെ മറന്ന് നമ്മൾ ആത്മീയതയിൽ മാത്രം കാണുക, എല്ലാത്തിനെയും ആത്മീയ തലത്തിൽ ഇരുന്നുകൊണ്ട് കാണുക എന്നുള്ളതാണ്. വിനയം, സ്ഥിരനിശ്ചയം, പരിശ്രമത്തിൽ ക്ഷോഭമോ നിരാശമോ ഇല്ലാതെ പരാജയമാണെങ്കിൽ പോലും, അതായത് പല സമയത്ത് നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഈ നാമജപത്തിലും കോൺസെൻട്രേഷൻ ആണെങ്കിൽ ഓഫീസറെ കാര്യങ്ങൾക്കോ എല്ലാത്തിനും ചിലപ്പോൾ ശരിയായിക്കൂടാന്നില്ല, പക്ഷെ അതിനും കൂടെ ഒരു ടെൻഷനായിട്ട് മാറാണ്ട് എപ്പോഴും ഒരു സ്ഥിരനിശ്ചയം, ഒരു സന്തുലാവസ്ഥയായിട്ട് നമുക്കത് ചെയ്യണം എന്ന് മനസ്സിലെ ദൃഢനിശ്ചയത്തെ കൂടെ പോയി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ശരിയാവും എന്നുള്ളതാണ്. ആ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഭഗവാനെ മുൻനിർത്തി കാര്യങ്ങൾ ചെയ്യാം. തേജസ്, സംരക്ഷണം നൽകുക, എല്ലാവരുടെയും തേജസ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വിൽ പവർ, എല്ലാവരെയും നമുക്ക് രക്ഷിക്കുന്ന, അത് നോർമലി ഇവിടെ പറയുന്നത് ക്ഷത്രിയ സ്വഭാവമുള്ളവർക്കാണ് പറയുന്നത്. അവരെ എല്ലാവരെയും രക്ഷിക്കാനുള്ള ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു ശക്തി അവർക്ക് ഉണ്ടാവട്ടെ എന്നുള്ളത്. പിന്നെ ക്ഷമ, അല്ലെ, ഈ വിനയത്തിന്റെ കൂടെ തന്നെ വരുന്ന ഒരു കാര്യമാണ് ക്ഷമ എന്ന് പറയുന്നത്. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഈസ് ഹ്യൂമൺ എന്നാണ് പറഞ്ഞത് അല്ലേ. അപ്പൊ നമ്മൾ കാണുന്ന ചെറിയ ചെറിയ തെറ്റുകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അടുത്ത് ചുണ്ടി എടുക്കാണ്ടെങ്കിൽ ദേഷ്യം ഉണ്ടായിരിക്കാറ്, നമ്മൾ വളരെ വിനയത്തോടു കൂടി അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ ധൈര്യം, അതായത് ബുദ്ധിമുട്ടുകളുള്ള സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ മാനസികവും വൈകാരികവുമായ ബലം, അതായത് മനസ്സിന്റെ ശക്തി, മനസ്സിന് എത്രത്തോളം ശക്തി ഉണ്ടോ അത്രത്തോളം നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സിന് ഒരു നോർമൽസിയിൽ വരും. കാരണം ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, ഇപ്പൊ അൽസേഷൻ നായ അല്ലെങ്കിൽ വലിയ വലിയ ലാബ്രഡോർ നായെ കൂടെ വഴി കൂടെ പോകുമ്പോൾ എന്ത് ചെയ്യുന്ന അപ്പുറം ഇപ്പോഴുള്ള പട്ടികളെ കണ്ടല്ലോ ഹാ ഹൂ ഹൂ എന്ന് പറഞ്ഞ് കുരച്ചുകൊണ്ടിരിക്കല്ലേ. കാരണം എന്താണ്, അവർക്ക് ഉള്ളിൽ ഭയം ഉണ്ടെന്നാണ്. പക്ഷെ ആ നല്ല ബ്രീഡുള്ള നായകൾ എന്താ, അവരൊന്നും മിണ്ടാതെ അവരെങ്ങനെ പോയിക്കൊണ്ട് അവരവരെ വഴിക്ക് പോകും, അവരിലൊന്നും ശ്രദ്ധിക്കില്ല എന്നുള്ളത്. അതേമാതിരി
നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഈ എല്ലാ സമയത്തും നമ്മളൊരു ധൈര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആൾക്കാരുടെ അടുത്ത് ചാടിക്കയറുക ബളം വയ്ക്കുക അതല്ല. ഏതിനെയും നേരിടാനുള്ള ആ മനസ്സിന്റെ ധൈര്യത്തെയാണ് ധൈര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴേക്കും നമ്മൾ ആകെ ടെൻഷനായി നമ്മൾ ചാടിപ്പെടുന്ന അത് ചെയ്തു അങ്ങനെ ചെയ്തു അത് ഇതല്ല. ആലോചിച്ച് സന്തുലിതാവസ്ഥയിൽ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയിരിക്കും. പിന്നെ ശൗചം എന്ന് പറയുന്നത് എന്താ? ദേഹശുദ്ധി മാത്രമല്ല ആന്തരിക ശുദ്ധി കൂടെ ചെയ്യണം എന്നുള്ളതാണ്. അതായത് ദിവസത്തിൽ കഴിയുന്ന 2 നേരങ്ങളും കുളിക്കുക എന്നുള്ളതാണ്. പിന്നെ എപ്പോഴും മനസ്സിനെ ശുചിച്ചു കൊണ്ടിരിക്കും. മനസ്സിന്റെ ശുചീകരണം വെച്ചാൽ നേരത്തെ നമ്മൾ പറഞ്ഞ മാതിരിയുള്ള പരദൂഷണം അങ്ങനെയുള്ള കാര്യങ്ങൾ, ക്രോധമില്ലായ്മ, ഇതൊന്നും ഉള്ളിലേക്ക് എടുത്തിട്ട് ആ മനസ്സിനെ നമ്മൾ ടെൻഷനിൽ കയറ്റാണ്ടിരിക്കുക. മനസ്സിനെ എപ്പോഴും ശാന്തരൂപത്തിലെത്തുക. അപ്പോൾ മനസ്സും ശാന്തമായി ശരീരവും വൃത്തിയായി മനസ്സും വൃത്തിയായി എന്നുള്ളതാണ്. എപ്പോഴും നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ വെച്ചാൽ ആ മനസ്സിൽ കിടന്ന മൂടുപടം അതെങ്ങനെ പുക പിടിച്ചിരിക്കണം മനസ്സിലുകൊണ്ടാണ് ഒന്നും കാണാൻ പറ്റുക നമുക്ക്. അതിലെ കുറേശ്ശെ അതിൻ്റെ പൊടി നമ്മൾ മാറ്റിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനെ മാത്രം ചിന്തിച്ചു കൊടുത്താൽ നമ്മുടെ ഉള്ളിലുള്ള ഭഗവാനെ നമുക്ക് കാണാൻ പറ്റും. കാരണം ലൈറ്റ് ക്ലിയർ ആയിട്ട് കിട്ടും, മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതാണ് പറഞ്ഞ ശൗചം, വൃത്തി എന്നുള്ളത്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണത്. പിന്നെ അസൂയാരാഹിത്യം, അതും നേരത്തെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ തന്നെ വേറൊരു തലത്തിൽ വരുന്നുള്ളൂ. ആരോടും എല്ലാത്തിനും അല്ലെ ഒന്നിനോടും ദേഷ്യം ഇല്ലാണ്ടിരിക്കുക. അതായത് നമ്മളെക്കാട്ടിൽ ഒരാൾക്ക് എന്തെങ്കിലും നല്ലത് വന്നു കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂടുതൽ അയൽക്കാരനൊക്കെ എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ അസൂയപ്പെടേണ്ട. കാരണം എന്താണ്? നേരത്തെ നമ്മൾ പറഞ്ഞാണല്ലേ ലൈഫിൽ മാത്രം ഓരോരുത്തർക്കും കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ സെപ്പറേറ്റ് ആണ്. എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കില്ല വേറെ ആൾക്ക്. ഇപ്പൊ ഒരേ വീട്ടിൽ തന്നെ നമുക്ക് ഒരു 5 ഈ കൈ എടുത്ത് കഴിഞ്ഞാൽ 5 പേരിൽ 5 തരത്തിലാണല്ലേ. 5-നും 5 ജോലിയാണ്, 5 തരത്തിലാണ്. ഒരു വിരൽ മറ്റൊരു വിരലോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ശരിയല്ലേ? അപ്പൊ അതേമാതിരി നമ്മൾ മറ്റുള്ളവരെ നോക്കാണ്ട് നമ്മൾക്കുള്ളത് ഭഗവാൻ തരുന്നതാണ് എന്ന് മനസ്സിലാക്കി വേറെ ആരോടും അസൂയാലുമായിട്ട് കാര്യമുണ്ട്. നമ്മുടെ ആ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുക പതുക്കനെ. പിന്നെന്താണ് ഏറ്റവും അവസാനത്തെ 26ാമത്തെയാണ് പറയുന്നത്, ബഹുമതി വേണമെന്ന ആഗ്രഹമില്ലായ്മ. അതായത് നമ്മളെല്ലാവരും ബഹുമാനിക്കണം, ഞാനാണ് എന്ന്, ഞാൻ അഹം ഞാനാണ്. അപ്പൊ നമ്മളൊക്കെ വലിയ അല്ലെ മന്ത്രിമാരെ കണ്ടില്ലേ കാറിലിങ്ങനെ ഭൂന്നൊരു പോക്കും, അവരെ കണ്ടില്ലെങ്കിൽ ബഹുമാനിച്ചില്ലെങ്കിൽ അവർക്ക് ആ വെള്ളം വരും, ആ വക കാര്യങ്ങൾ. കാരണം അഹംഭാവം വരുമ്പോഴാണ്. അപ്പൊ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ. അപ്പൊ ഇങ്ങനത്തെ 26 കാര്യങ്ങൾ ആരിലാണോ ഇരിക്കുന്നത് ആ ഒരു വ്യക്തി അനുഗ്രഹീത ഭക്തിയുതക്കുള്ള ഗുണങ്ങൾ, അതായത് ഭക്തനാണെന്ന് അല്ലെ, ദേവഗുണങ്ങളാണ് അവർക്ക്. അപ്പൊ ദേവാസുരത്തെ പറ്റി പഠിക്കുന്ന അങ്ങനെയുള്ള ഒരു ഭക്തൻ അവർ ദേവഗുണങ്ങളിലാണ്, അവന് ദേവന്മാർക്ക് തുല്യമാണ് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ദംഭോ ദർഭോ അഭിമാനച്ച ക്രോധ പാരുഷ്യമേവച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സംവാദമാസുരിം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അപ്പൊ ഇത്രയും നേരം ഭഗവാൻ ആ 3 ശ്ലോകം കൊണ്ട് 1, 2, 3 ശ്ലോകം കൊണ്ട് ഒരു 26 ഗുണങ്ങൾ പറഞ്ഞു. ആരുടെ? ദേവഗുണമുള്ളതിലെ ഭൗതിക തലത്തിലിരിക്കുന്ന ദേവഗുണങ്ങളുള്ള ആൾക്കാരെ പറ്റി ഭഗവാൻ 26 ഗുണങ്ങൾ പറഞ്ഞു. ഇനി ഭഗവാൻ പറയുന്ന അസുര ഗുണത്തിലുള്ള ആൾക്കാരെ പറയുന്നത്. ഇതെന്താണ്? ഗർവം അല്ലെ. ഗർവം എന്ന് വെച്ചാൽ എപ്പോഴും ഒരു ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു അഹം എന്ന ഭാവത്തിൽ അഹങ്കാരമായിട്ടിരിക്കുക. അത് കഴിഞ്ഞാൽ അഭിമാനി, മിഥ്യാഹങ്കാരം എന്ന് പറയും നമ്മൾ അല്ലേ. പിന്നെ ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഇതിന്റെ എല്ലാം ബേസ് എന്താണ്? അജ്ഞാനത്തിൽ നിന്നാണ് തന്നെ. അജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ബുക്ക് റീഡിങ്ങിന്റെ ഇൻഫർമേഷൻ അല്ല പറയുന്നത്. അജ്ഞാനം ഇവിടെ പറയുന്നത് ഭഗവാനെ അറിയാത്തതിൻ്റെയാണെന്ന് പറഞ്ഞത്. ഞാൻ ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെന്താ, എല്ലാം ഒരേ തലത്തിൽ നമ്മൾ കാണണേ. ഭൗതിക തലത്തിൽ ഒന്നിനെയും കാണുന്നില്ല, എല്ലാം ആ അജ്ഞാനത്തിന്റെ രൂപത്തിലാണ് നമ്മൾ പലതിനെയും പലതായിട്ട് കാണുന്നത്. അപ്പൊ അതിന്റെ ഒരു ബേസിസിലാണ് ആൾക്കാരോട് പൗരുഷമായിട്ട് സംസാരിക്കുക, പെട്ടെന്ന് ദേഷ്യം വരാം, മിഥ്യാഹങ്കാരം വരാം, അത് തന്നെ ഞാൻ എന്ന ഭാവത്തിലുള്ള അഭിമാനം വരെ എല്ലാത്തിനും. അതൊക്കെ വരുന്നത് എന്താണ്? എല്ലാം ഈ അജ്ഞാനം കൊണ്ടുണ്ടാവുന്നതാണ്. നമ്മൾ ആദ്യം പഠിച്ചു അജ്ഞാനം മാറ്റാൻ എന്താ ചെയ്യേണ്ടത്? ഒരു നല്ലൊരു ഗുരുവിനെ കണ്ടുപിടിച്ച് ജ്ഞാനം ആർജിക്കാൻ നോക്കുക എന്നുള്ളത്. ദൈവ സമ്പദ്വിമോക്ഷായ നിവത്നായ സുരീമത മാശുജസംപദം ദേവി അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളുടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അതായത്
ഭഗവാൻ അർജുനോട് പറയണ, നിനക്കിത് കേട്ടിട്ട് ടെൻഷൻ പിടിക്കേണ്ട, കാരണം നീ ദൈവഗുണത്തിലുള്ള ഒരാളാണ്. അഭൗതിക ഗുണങ്ങളോ മുക്തി സാധനങ്ങളോ അസുര ഗുണങ്ങളോ ഒന്നും നിന്നെ ബാധിക്കുകയല്ല അർജുന, അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. പിന്നെയോ, ലോ ഭൂത സർഗോ ലോകേ അസ്മിൻ ദേവേ ആസുര ഏവച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ നിന്നൊന്നിൽ പെടും. ഞാൻ ദൈവ ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അതായത് നമ്മൾ ആദ്യ സൃഷ്ടി കണ്ടു അല്ലേ, കശ്യപ മുനിയുടെ നിന്നാണ് ആദ്യമായിട്ട് സൃഷ്ടി തുടങ്ങുന്നത്. മനുഷ്യ വരുമ്പോൾ അവിടെ എന്താ ഉള്ളത്, ദേവന്മാരും അസുരന്മാരും അവിടെ ജനിച്ചിട്ട് ആ രണ്ട് സ്വഭാവമുള്ള രണ്ട് ഗ്രൂപ്പായിട്ട് അവിടുന്നേ വരികയാണ് അല്ലേ. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, ഇവിടെ ഈ പ്രപഞ്ചത്തിലെ രണ്ട് സ്വഭാവം, ഒന്നില്ലെങ്കിൽ അസുര സ്വഭാവമായിരിക്കും, അല്ലെങ്കിൽ ദൈവിക സ്വഭാവമായിരിക്കും. ആ ദൈവിക സ്വഭാവത്തിനെ പറ്റിയുള്ളത് ആദ്യം ഭഗവാൻ പറഞ്ഞു, 26 ഐറ്റംസ് പറഞ്ഞു കഴിഞ്ഞാലേ, ഇനി അസുര സ്വഭാവങ്ങൾ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പറയണേ. പ്രവൃത്തിം ച നിവൃത്തിം ച ജ്ഞാന വിദൂരാസുര ന ശൗചം നാഭി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്ത എന്തെന്നോ അസുരഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ ആ 26 ഗുണത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. കാരണം അവർക്കൊരു ബോധമില്ല, എന്താണോ ചെയ്യേണ്ടത് എന്താണോ ചെയ്യരുതാത്തതെന്ന് അറിയില്ല എന്നാണ് പറയുന്നത് അല്ലേ. അങ്ങനെയുള്ളവരെന്താണ്, അങ്ങനെയുള്ളവർക്ക് വിശുദ്ധ സ്വഭാവമില്ല. അവർ കണ്ടില്ല, അവരെ ആ പടം കൊടുക്കുന്ന എന്താ, ഡ്രഗ്സ് അടിക്കുന്ന കാണിക്കണ്ടേ, കള്ളു കുടിക്കുന്നു, അങ്ങനെയൊക്കെ കാണിക്കുന്നത്. കാരണം ആ ബോധത്തെ, നമ്മുടെ ബോധമാണ് നമുക്ക് എപ്പോഴും വേണ്ടത്, ആ ബോധത്തെ മറയ്ക്കാനുള്ള കാര്യമാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞ ആദ്യത്തെ കാര്യം. പിന്നെയോ, അസത്യമ പ്രതിഷ്ഠം തേ ജഗതാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിം അന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതമാണെന്നും അതിന് നേതാവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു അല്ലെ. നിരീശ്വരവാദികളെ പറ്റിയാണ് പിന്നെ ഭഗവാൻ പറയുന്നത്. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അതായത് പല ആൾക്കാരും പറയില്ലേ, ലൈഫ് ഈസ് ഷോർട്ട് എൻജോയ് മോർ എന്ന് പറഞ്ഞ പല കൂട്ടിനും നമ്മൾ കേൾക്കാറുണ്ടല്ലേ, ശരിയല്ലേ. അപ്പൊ അവരുടെ കാര്യമാണ് പറയുന്നത്, അവർ ഈശ്വരനെ വിശ്വസിക്കുന്നില്ല, അവർ ഈ ഭൗതിക ശരീരത്തിലെ, കാരണം ഭൗതിക ശരീരത്തിൽ വിശ്വസിക്കുമ്പോൾ അവർക്ക് റീബർത്തിനെ പറ്റി അവർക്ക് ചിന്തിക്കുന്നില്ല. കാരണം അവർ ഈ ശരീരം അല്ലെ, മരിച്ചു കഴിഞ്ഞാൽ ഈ ശരീരം ദഹിപ്പിക്കുക കുഴിച്ചിടുക എന്ന ശരീരം അവിടെ അവസാനിക്കുന്നു. അപ്പൊ പിന്നെ എവിടെ റീബർത്ത് വരുന്നത്, ശരിയല്ലേ. അപ്പൊ ഏതാണ് സംഭവം, ശരിക്കും നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മൾ അതിന് ആത്മാവിന്റെ കാര്യമാണ് പറഞ്ഞത്. എനർജി കൻ നൈദർ ബി ക്രിയേറ്റഡ് നോർ ബി ഡിസ്ട്രോയ്ഡ് എന്നുള്ള ആ ഒരു തത്വത്തെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്, സനാതന ധർമ്മത്തിൽ പറഞ്ഞു വരുന്നത്. പക്ഷെ അല്ലാത്ത നിരീശ്വരവാദികളോ അവർ പറഞ്ഞ ഇങ്ങനത്തെ ഒന്നും ഇല്ല, ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്, ഇതൊന്നുമില്ല, എൻജോയ് ദ ലൈഫ് അല്ലെ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് എൻജോയ് ദ ലൈഫ് എന്നല്ലാതെ വേറെ ഒന്നുമില്ല എന്ന് അവർ പറയുന്നത്. അപ്പൊ അവരൊക്കെ അസുര സ്വഭാവക്കാരെന്ന് പറയുന്നത്. ഏതം ദൃഷ്ടിമ വഷ്ടഭ്യ നഷ്ടാൽ മാനോൽപബുദ്ധയ പ്രഭാവന്ത്യുഗ്രകർമ്മണ ക്ഷയായ ജഗതോ അഹിത. ഈ നിയമങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പ ബുദ്ധികൾ ലോകനാശങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ഇപ്പൊ എന്താ ഫോട്ടോ കാണിച്ചാൽ വെച്ചാൽ അല്ലെ, ഹിരോഷിമയിലും നാഗസാക്കിയിലൊക്കെ ബോംബിട്ടിട്ട് ശരിക്കും ഒരു വലിയൊരു ജനതയെ തന്നെ അല്ലേ, അവർക്ക് ഇപ്പോഴും അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ജപ്പാനിലൊക്കെ ആ ആറ്റോമിക് റേഡിയേഷന്റെ. അപ്പൊ അതേമാതിരിയുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആ മനസ്സുണ്ടാവും എപ്പോഴും എന്ന് പറഞ്ഞത്. അതാണ് പറഞ്ഞത്, ഈ നിഗമനത്തെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായി ഈ അല്പബുദ്ധികൾ ലോകനാശകാരണങ്ങളെ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ഇതേമാതിരി പല അല്ലെ, നമ്മളിപ്പോ ഡെയിലി കാണുന്ന അവിടെ ബോംബ് വെച്ചു ഇവിടെ ബോംബ് വെച്ചു അങ്ങനെ ചെയ്തു. കാരണം ഇവരൊക്കെ ആസുര സ്വഭാവം ഉള്ളതുകൊണ്ട് അവർക്ക് നല്ലതും ചീത്തയും തിരിച്ചറിയുന്നില്ല. അവർക്ക് എന്റെ കാര്യം ഞാൻ എന്നുള്ളതും അല്ലേ, പിന്നെ പൈസയ്ക്ക് വേണ്ടിയും ധനത്തിന് വേണ്ടിയിട്ട്, അപ്പൊ അത് മാത്രം ചെയ്യുന്ന ആൾക്കാരെ കാര്യമാണ് ഇവിടെ ഭഗവാൻ പറയുന്ന അടുത്ത് അസുര സ്വഭാവമുള്ളവർ. പിന്നെയോ, മമാശിച്ച ദുഷ്പൂരം ദമ്പ മാനമധാന്വിത മോഹാത് ഗൃഹീദ്വസത്ഗ്രാഹാൻ പ്രവർത്തന്തേ അശുചി വ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്യുന്നു. അത് വീണ്ടും പറയണ കാമക്രോധ ലോഭം നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ടല്ലേ. അവസാനം അത് എന്തെല്ലാം അവസാനിക്കുന്നത്,
ബുദ്ധിഭ്രംശ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതേമാതിരിയുള്ള ആ തലയ്ക്ക് അഹങ്കാരം കയറിയിരിക്കുന്ന കാര്യമാണ്. കാമം പൂണ്ടും ദമ്പം ദ്രവ്യമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായ അസുരഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി. അല്ലെ, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം എന്താണ്? ഇപ്പൊ നമുക്കൊരു ഭക്ഷണം കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിന് ആർത്തി തോന്നി നമ്മൾ എത്ര വില കൊടുത്ത് അത് മേടിച്ച് കഴിച്ചു കഴിയുമ്പോൾ അതോട് തീർന്നു അല്ലേ. ആ കഴിച്ചോടുകൂടി അതിന്റെ ആസ്വാദനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ഒരു വിരക്തിയെ വരണം. പിന്നെ വീണ്ടും അതേമാതിരി ആഗ്രഹം ഉണ്ടാവും. കാരണം പിറ്റേ ദിവസം വീണ്ടും ആ ആഗ്രഹം വരികയും ചെയ്യുന്നത്. അങ്ങനെ ആഗ്രഹങ്ങൾ വന്ന് വന്ന് വരുമ്പോഴാണ് പറയുന്ന കാര്യങ്ങൾ. എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ഇപ്പൊ ഇവിടെ എന്താ ദക്ഷന്റെ പടമാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ. ദക്ഷനെ നമുക്കറിയാൻ പറ്റും. ദക്ഷൻ യാഗം നടത്തിയപ്പോൾ ദക്ഷന്റെ മകളെ കല്യാണം കഴിച്ചാണ് പരമശിവൻ അല്ലെ. പരമശിവൻ വന്നു കഴിഞ്ഞിട്ട് ബ്രഹ്മാവും പരമശിവനും വരും. ബ്രഹ്മാവ് ദക്ഷനെ കണ്ടിട്ട് എനിക്കില്ല. കാരണം എന്താ? ബ്രഹ്മാവ് അച്ഛനാണ് അല്ലെ. പക്ഷെ അതേസമയം ശിവൻ മരുമകനാണ്. പക്ഷെ ശിവൻ ഈ പ്രപഞ്ചം മുഴുവൻ രക്ഷിക്കുന്ന ഒരാളാണ്. അപ്പൊ ശിവൻ അത് കണ്ടിട്ട് എണീറ്റില്ല എന്നുള്ളതാണ്. ആ ഒരു ദേഷ്യത്തിലാണ് ശിവനോടുള്ള ദേഷ്യം വരുന്ന ആർക്ക്? ദക്ഷന്. അത് കഴിഞ്ഞിട്ട് ദക്ഷൻ ഒരു യാഗം നടത്തുമ്പോൾ എന്താ ചെയ്യുന്നത്? ശിവനെ പാർവതിയും വിളിക്കില്ല. അപ്പൊ പാർവതിക്ക് തോന്നുക ചെയ്യുന്നത് എന്താ? അച്ഛനൊരു ഈ യാഗം നടത്തിയിട്ട് എന്നെ വിളിച്ചില്ലല്ലോ, എന്നെ അപമാനിച്ചില്ലേ എന്ന് തോന്നുമ്പോ ശിവന് കാര്യം മനസ്സിലായി. ശിവൻ പറഞ്ഞു വേണ്ട, പോണ്ട, അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം ഉണ്ടാവും എന്ന് പറയും. അപ്പൊ പാർവതി സമ്മതിച്ചില്ല. പാർവതി അവിടേക്ക് നേരിട്ട് പോയെന്നല്ലേ. അവിടെ ചെന്ന് കഴിയുമ്പോ എന്താ അവിടുത്തെ സിറ്റുവേഷൻ കാര്യങ്ങളും അവിടെ നിന്നുള്ള അപമാനവും എല്ലാം സഹിക്ക വയ്യാണ്ട് അപ്പൊ പാർവതി അഗ്നിയിൽ സ്വയം ഹോമിക്കപ്പെടുമ്പോഴാണ് പരമശിവൻ വന്നിട്ട് പാർവതിയെ കൊണ്ടുപോയിട്ട് അല്ലെ, പാർവതി ആ ശരീരം എടുത്തിട്ട് താണ്ഡവാടുകയും ചെയ്യുന്നത്. ആ താണ്ഡവാടിയിട്ട് ആ പാർവതിയുടെ ശരീരം പോയി ഈ പല സ്ഥലത്തും വീഴുന്നുണ്ട്. അങ്ങനെ ആ വീഴുന്ന ഓരോ സ്ഥലങ്ങളും ഓരോ ദിവ്യ സ്ഥലങ്ങളായിട്ട് ഭഗവതിയുടെ ഓരോ ദിവ്യ സ്ഥലങ്ങളായിട്ട് മാറിയിട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആ ദേഷ്യത്തിൽ എത്തി കഴിഞ്ഞിട്ട് ശിവൻ എന്താ ചെയ്യുന്നത്? ദക്ഷന്റെ തല അറുത്ത് വിടും അല്ലെ. അത് കഴിയുമ്പോഴാണ് ആലോചിക്കുന്നത് അയ്യോ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട്. അങ്ങനെ ദക്ഷൻ ക്ഷമാപണമൊക്കെ ചെയ്യുമ്പോൾ ഒരു ആടിന്റെ തല കൊണ്ടുവന്നിട്ട് തലയിൽ വെച്ചുകൊടുക്കുന്നത്. അപ്പോൾ അതേ സംഭവം ഉണ്ടാകാൻ കാരണം എന്താ? കാര്യം ആ അഹംഭാവം, ഞാൻ വലിയ രാജാവാണ്, എന്നെ ബഹുമാനിച്ചില്ല എന്നുള്ള ആ അഹംഭാവത്തിൽ നിന്നും ദേഷ്യത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നും എല്ലാം ഉണ്ടായിട്ടുള്ള എൻ്റെ ഒരു പരിണിത ഫലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനമായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ഇവിടെ എന്താ കാണിക്കുന്നത് അല്ലേ? രേണു മാതാജി വന്നോ? ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ കോഹോസ്റ്റ് ആക്കി തരാട്ടോ. വേണമെന്നില്ല പ്രഭുജി, കുഴപ്പമില്ല, ഞാൻ കാണും ഇവിടെ. ഓക്കെ. ഹരേ കൃഷ്ണ. ഇവിടെ നമ്മൾ കാണുന്നത് കംസൻ അല്ലെ. കംസൻ ദേവി കല്യാണം കഴിഞ്ഞ് കൊണ്ടുപോകുമ്പോൾ ഒരു അശരീരി കേൾക്കും അല്ലെ. ആ അശരീരി കേട്ട് കഴിയുമ്പോൾ എന്താണ് അപ്പോഴാണ് കംസന ദേഷ്യം വരുന്നത്. കാരണം മരണം എന്നൊരു എല്ലാവരും ഭയപ്പെടുന്ന ഒരു കാര്യം എന്താ? മരണത്തെയാണ് അല്ലെ. മരണഭയമാണ് ഏറ്റവും വലിയ ഭയം എന്നുള്ളതാണ്. പിന്നെ ധനനഷ്ടം അതൊക്കെ വരുന്നുണ്ട്, പക്ഷെ മരണമാണ് ഏറ്റവും വലിയ. അപ്പൊ ആ മരണത്തിന്റെ അശരീരി കേട്ട് കഴിയുമ്പോൾ ദേഷ്യം വന്നിട്ട് അവിടെ തന്നെ വധിക്കാനുള്ള പോകുന്ന അഹംഭാവം, പിന്നെ അവിടുന്ന് ഉള്ള കഥകൾ നമുക്ക് അറിയാവുന്നതാണ് അല്ലെ. അപ്പൊ അതിനെപ്പറ്റി കാണിച്ചു. അപ്പൊ ഓരോ തരത്തിലുള്ള ആൾക്കാരുടെ ആ മാനസികാവസ്ഥ, അത് പൈസ കൊണ്ടും എല്ലാം കൊണ്ടുള്ള അഹംഭാവവും അഹങ്കാരവും കൊണ്ട് വരുന്ന ഓരോ ആസുരിക സ്വഭാവങ്ങളെ പറ്റിയാണ് ഈ പറയുന്നത്. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയധികം ധനമുണ്ട്, എൻ്റെ പദ്ധതിക്കനുസരിച്ച് ഞാൻ ഇനിയും ധനം സമ്പാദിക്കും, ഇത്ര ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. എന്നാൽ എൻ്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാത്തിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുക്കൾ ഉണ്ടെനിക്ക്, എന്നാലും എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. ഇവിടെ ഈ പറയുന്ന ദാനം നമ്മൾ നേരത്തെ കണ്ടുല്ലേ, ത്യാഗം, യജ്ഞം, യാഗങ്ങൾ എന്നെല്ലാം കണ്ടു നേരത്തെ. അതൊക്കെ സൽഗുണത്തിലുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ദേവഗുണത്തിലുള്ള ആൾക്കാരെ കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ ഇവിടെയും ഭഗവാൻ ആ സെയിം കാര്യം തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ചെയ്യുന്ന എന്തിനാണ്? ഇവിടെ അവർ അതില് സദ്ഗുണത്തിലുള്ള ആൾക്കാർ ചെയ്യുന്നത്
ഈ പ്രപഞ്ചത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവരെന്താ, ഇവര് ഭൗതികത്തിൽ തന്നെ അവർക്ക് തന്നെ സന്തോഷത്തിനായിട്ടാണ് യാഗങ്ങൾ കാര്യം ദാനങ്ങൾ ചെയ്യാനും പേര് കിട്ടാനും ഒക്കെ ആയിട്ടാണ് അവർ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ എന്താ കാണുന്നത് അല്ലെ, പാഞ്ചാലി വസ്ത്രക്ഷേപണം കാണുന്നത് ദുര്യോധനൻ ചെയ്യുന്നതാണ് അല്ലെ. എന്തിനാണത്? ആ അഹങ്കാരം, അതായത് ആരും ഒന്നും ചെയ്യാനില്ല അല്ലെ, പിതാമഹന് പോലും ഒന്നും പറയാൻ പറ്റില്ല ആ സമയത്ത് എന്നുള്ള. അപ്പൊ അതിന്റെ കാര്യങ്ങളാണ്. ഇപ്പൊ പൈസ ഉണ്ടാവും. പിന്നെ ഇപ്പോഴത്തെ ഈ പണ്ടൊക്കെ പറയുന്നത് നമ്മൾ ഈ 4 ആശ്രമങ്ങൾ വെച്ചിട്ടുണ്ടല്ലേ, എന്താണത്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് പണ്ടത്തെ ആൾക്കാർ, രാജാക്കന്മാരല്ലാത്തവരും ആദ്യം നമ്മൾ പഠിച്ചു അല്ലെ, അത് കഴിഞ്ഞ് നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് വന്നു. ഗൃഹസ്ഥാശ്രമത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പതുക്കനെ പിന്നെ വാനപ്രസ്ഥത്തിലേക്ക് പോകും. നമുക്കറിയാം ഈ 4 എണ്ണം നമ്മൾ കഴിഞ്ഞു പോയാലേ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് പഴയ കാലത്തിലെ രാജാക്കന്മാരൊക്കെ എന്താ ചെയ്തത്, അവരെ പറ്റി പറയുന്നത്, അവരുടെ കയ്യിലിരിക്കുന്ന ധനങ്ങൾ അവർ പറയുന്നത് ഈ ധനമൊന്നും എൻ്റെ അല്ല, ഇത് ഈശ്വരൻ എന്നെ ഏൽപ്പിച്ചു തന്നിരിക്കണം. എന്തിനാണ്? ഈ പ്രപഞ്ചത്തിലുള്ള ആൾക്കാരെ, അതായത് എൻ്റെ പ്രജകളെ നോക്കാനായിട്ട് ഭഗവാൻ എനിക്ക് ഇന്ന് ധനമാണ്. എന്നിട്ട് ആ ധനത്തെ ഉപേക്ഷിച്ചിട്ട് അവര് ഗൃഹസ്ഥിന് അവർ വാനപ്രസ്ഥത്തിൽ പരവും മക്കളെ ഏൽപ്പിച്ചിട്ട് അവർ വാനപ്രസ്ഥത്തിന് പോകും. അങ്ങനെ ആ പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതേസമയം നമ്മൾ ഇപ്പൊ എന്താ കാണുന്നത്? ഇപ്പൊ അപ്പൊ എന്ന് വെച്ചാൽ ഒരു ലൈഫിന്റെ ഒരു 50% കഴിയുമ്പോൾ അവരെന്തെങ്കിലും ഉപേക്ഷിച്ച് അവർ നെക്സ്റ്റ് ലെവലിലേക്ക് പോവുക ചെയ്യണം. പക്ഷെ ഇപ്പോൾ നമ്മൾ കലികാലത്ത് നമ്മുടെ 4 ചുറ്റും നമ്മൾ കാണുന്നുണ്ട്. എന്താ അത്? എല്ലാവരും പറഞ്ഞ് ഈ പ്രപഞ്ചത്തിലുള്ള കാശ് മുഴുവൻ എന്റെയാണ് അല്ലെ, പിടിച്ചു പറയും, തട്ടിപ്പറിക്കലും കൊല്ലലും അല്ലെ, എല്ലാം എന്താണ്, ആ മറ്റുള്ളവർ ധനം എനിക്ക് കിട്ടണം എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് ചെയ്യുന്നത്. എന്നും ന്യൂസ് പേപ്പർ തുറക്കാൻ വേണ്ടിയില്ല, TV തുറക്കാൻ വേണ്ടിയല്ലേ, ഡെയിലി കാണുന്ന ഈ വക പ്രശ്നങ്ങളാണ്. കാരണം കലികാലത്ത് അത് നിറഞ്ഞിരിക്കുന്ന അസുരന്മാരായിട്ട്. അതാണ് പറയുന്നത്, എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും, ഞാൻ എല്ലാത്തിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടൻ സമ്പന്നുമാണ്, കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനും ആരുണ്ട്. ആ ഒരു അഹംഭാവം, ആ കൺസെപ്റ്റ് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്നത് എന്താ പറയുക, അവരും അജ്ഞാനത്താൽ വരുന്നു എന്ന് പറയണേ. അപ്പൊ ആസുരിക ഭാവത്തിന്റെ ബേസിക് കൺസെപ്റ്റ് ഭഗവാൻ പറയണ അജ്ഞാനമാണ് എന്ന് പറയുന്നത്. ഇത് അതേപോലെ തന്നെ ശിശുപാലന്റെ കഥയാണ് അവിടെ കാണിച്ചത്. ശിശുപാലൻ നമുക്കറിയാലേ, ശിശുപാലന് എപ്പോഴും കൃഷ്ണനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ശിശുപാലന്റെ അമ്മയ്ക്ക് ഭഗവാൻ വാക്കുകൊടുത്ത് എന്താണ്, ഞാൻ 100 തെറ്റ് വരെ ക്ഷമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ ഓരോ പ്രാവശ്യം ശിശുപാലൻ ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് ഭഗവാനെ പ്രശ്നത്തിലാക്കുമ്പോൾ ഭഗവാനെല്ലാം അങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കും, ക്ഷമിച്ച് വരിക ചെയ്യണം. അനേക ചിന്ത വിഭ്രാന്ത മോഹ ജാലസമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേ അശുര. ഇങ്ങനെ പലവിധം ആകാംക്ഷങ്ങളിൽപ്പെട്ടും വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അതെ, ശിശുപാലന അവസാനം 100ാമത്തെ പ്രശ്നം വരുമ്പോൾ തന്നെ ഭഗവാൻ വധിക്കുക ചെയ്യുന്നത്. അപ്പൊ ഇതിനെല്ലാത്തിന്റെയും ബേസിക് കൺസെപ്റ്റ് ഇന്ദ്രിയ സുഖങ്ങളെന്ന് പറയുന്നത്. നമ്മളാ 4 കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല, യമനിയമങ്ങൾ നമ്മൾ 4 കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് കണ്ടു. അതിന്റെ ഏറ്റവും തലപ്പത്ത് പറയുന്നതാണ് ഇന്ദ്രിയ സുഖം. ഇന്ദ്രിയ സുഖത്തിന്റെ വരുമ്പോഴാണ് ആദ്യം നമ്മൾ എന്താണ് ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പിന് പോകുന്നത്. അതോടുകൂടി നമ്മുടെ പകുതി ബോധം പകുതി ചിന്താഗതി നമ്മൾ നശിച്ചു കഴിഞ്ഞ അവിടെ നിന്നുള്ളതാണ്. നമ്മുടെ ക്രെഡിബിലിറ്റി പോയി. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഇൻടോക്സിക്കേഷൻ അല്ലെ. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കൂടെ പോയി. പിന്നെന്താ ചെയ്യാനുള്ളത്? പിന്നെ ധനത്തിനുള്ള ആസക്തി. നമ്മൾ ചൂതുകളിലും ഒക്കെ പോയി കഴിഞ്ഞാൽ അതൊരു ഗാംബ്ലിംഗ് ആണ്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ലോട്ടറി എടുക്കുന്ന പോലും ഒരു ഗാംബ്ലിംഗ് ആണത്. കാരണം നമ്മൾ ഒരു 10 രൂപ 200 500 ഒക്കെ ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൽ കൂടുതൽ കിട്ടും എന്നുള്ള ആ ഒരു ചിന്തയിലാണ് അല്ലേ. ഇന്നൊരു ലോട്ടറി മേടിച്ചു, നാളെ വേറെ ലോട്ടറി മേടിച്ചു, പിന്നെ നാളെ ആ ലോട്ടറി മേടിച്ച കാശുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സമ്പാദ്യം ഉണ്ടാവും എന്നുള്ള കൺസെപ്റ്റാണ് പല ആൾക്കാരും ഞാൻ കാണുന്നത്. അപ്പൊ അതെല്ലാം എന്താണ്, നമ്മുടെ മനസ്സിനെ ദുഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതെല്ലാം ഇന്ദ്രിയ സുഖത്തിന്. കാര്യം എന്താണ്, പണത്തിന് വേണ്ടിയിട്ടല്ല, ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് ആ പൈസ കിട്ടും എന്നുള്ളതും ആ ഒരു സുഖം എനിക്ക് വേണം എന്നുള്ളതിലാണ് പറഞ്ഞത്. ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ആ മനസ്സ് ദുഷിച്ച് ആത്മാവ് മനസ്സിനൊപ്പം ദുരിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ഒരു ഉയർച്ചയില്ല എന്നാ പറയുന്നത്. നിഷേധികളും സ്വയം സംതൃപ്തരായി സമ്പദ് ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ ചെയ്യാറുണ്ട്. നമ്മുടെ ഭസ്മാസുരന്റെ കഥ അറിയാല്ലേ. ശിവനെ പ്രാർത്ഥിച്ച് ദിവസം ശിവൻ പ്രത്യക്ഷപ്പെടാണ്ടാവുമ്പോൾ തന്നെ ശരീരങ്ങൾ തന്നെ
ഹോമിച്ചു തുടങ്ങി എന്നുള്ള. കാരണം അതൊന്നും വൈദിക വിധിപ്രകാരം ചെയ്യുന്ന കാര്യങ്ങളല്ല. അവർക്ക് എന്തിനാണ് കിട്ടുന്നത്? ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ സന്തോഷിച്ചു കഴിഞ്ഞാൽ എന്താ വരം കിട്ടും. ആ വരം നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടില്ലേ? ഓരോ വരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാത്തിനും അസുര രൂപത്തിലുള്ള ആൾക്കാർ എന്തിനാ വരം എടുക്കുന്നത്? ഒന്നിലേകള് ആരും എന്നെ കൊല്ലാൻ പാടില്ല, അല്ലെങ്കിൽ എനിക്ക് മരണം ഉണ്ടാവാൻ പാടില്ല, അല്ലെ? അങ്ങനെയുള്ള ഓരോ, അല്ലെങ്കിൽ എൻ്റെ കൈ തലയിൽ തൊട്ട് കഴിഞ്ഞാൽ മരിച്ചു പോകണം എന്നാണ് അവർ. ഇപ്പൊ തന്നെ ഈ സത്യയുഗത്തിലെ ഒരു കഥ പറയുന്നുണ്ട്. ഒരു അസുരൻ ഇതേമാതിരി ഈ ഇന്ദ്രനെ പ്രാർത്ഥിച്ചിട്ട് പ്രത്യക്ഷപ്പെടുമ്പോൾ ഒരു വരം കിട്ടുന്നതാണ്, എനിക്ക് 1000 കവചങ്ങൾ വേണമെന്നിട്ട്. ഈ 1000 കവചങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് സഹസ്ര കവചം എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത വരം എന്താ ചോദിക്കുന്നത്? ഈ ഒരു കവചം മുറിക്കണം എന്നുണ്ടെങ്കിൽ 1000 കൊല്ലം ആര് തപസ് ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് യുദ്ധം ചെയ്ത് ഒരു കവചം മുറിക്കാൻ പറ്റും. അപ്പൊ ഈ ടോട്ടൽ 1000 കവചം മുറിക്കണം എന്നുണ്ടെങ്കിൽ എത്ര കൊല്ലം നമുക്ക് തപസ് ചെയ്യേണ്ടല്ല ഒരാളെ. അങ്ങനെ ഇരിക്കുന്നിട്ട് ആ അവസരം പിന്നെ എല്ലാവരെയും ഉപദ്രവിച്ചു തുടങ്ങി. ഉപദ്രവിച്ചു കഴിഞ്ഞപ്പോൾ കഷ്ടമായപ്പോൾ ആസ് യൂഷ്വൽ എല്ലാ ദേവന്മാരും കൂടെ മഹാവിഷ്ണുവിന്റെ അടുത്തു. മഹാവിഷ്ണു ഇതെല്ലാം പറയുമ്പോൾ പറയും ശരി എന്തെങ്കിലും വഴി ഉണ്ടാക്കാന്ന് പറയും. അങ്ങനെയാണ് നരനാരായണന്മാരായിട്ട് അർജുനും ഭഗവാനും കൂടെ ആ കാലത്ത് ജനിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? ഈ സഹസ്ര കവചനെ അവര് പ്രലോഭിച്ച് ഋഷിക ഇവിടേക്ക് കൊണ്ടുവരിക ചെയ്യുന്നത്. ബദ്രീനാഥിലേക്ക്. ബദ്രീനാഥിൽ ഇപ്പോഴും ഒരു അവിടെ പാറയുണ്ട്, നരനാരായണനോട് തപസ് ചെയ്തിട്ടില്ല. ഈ ബദ്രീനാഥിലെ 1 കൊല്ലം തപസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 കൊല്ലം തപസ് ചെയ്തതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ ഈ അസുരനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഈ നരനും നാരായണുമായിട്ടുള്ള ഇവര് മാറി മാറി തപസ്. ഒരാൾ തപസ് ചെയ്യുമ്പോൾ ഒരാൾ യുദ്ധം ചെയ്യും. ഒരാൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ആൾ പോയി തപസ് ചെയ്യും. അങ്ങനെ ഓരോരോ കവചമായിട്ട് ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 999 കവചം മുറിക്കുന്നുണ്ട്. അപ്പോഴാണ് അസുരന് കാര്യം പിടികിട്ടുന്നത്. ഇന്ന കാര്യം ഒരു കവചമേ ബാക്കിയുള്ളൂ. ആ കവചമായിട്ട് എന്ത് ചെയ്യുന്നാൽ അസുരൻ പോയിട്ട് ഒരു ഗുഹയ്ക്ക് തൊളിച്ചിരിക്കും. ആ ഗുഹയ്ക്ക് തൊളിച്ചിരിക്കുമ്പോൾ പിന്നെ ഇവർക്ക് അപ്പോഴേക്കും യുഗാവസാനം അവരുടെ സമയമായി. ഇവർക്ക് അന്വേഷിച്ചിട്ട് ആളെ പിടികിട്ടില്ല. അങ്ങനെ ആ യുഗം അവസാനിക്കുക ചെയ്യുന്നത്. അങ്ങനെ അസുരൻ ആ ഒരു കവചവുമായിട്ട് രക്ഷപ്പെടും. ആ അസുരനാണ് ആ ഒരു കവചമായിട്ട് പിന്നെ എന്താ ചെയ്യുന്നത്? ദ്വാപരയുഗത്തിലെ കർണനായിട്ട് ജനിക്കുന്നത്. അതാണ് കർണന്റെ കവചകുണ്ടലത്തോട് കർണൻ ജനിക്കുന്നത്. ആ ഒരു ബാക്കി ഉണ്ടായിരുന്ന കവചമാണ് ദ്വാപരയുഗത്തിലെ കർണൻ ജനിക്കുന്നത്. പിന്നത്തെ കഥ നമുക്ക് അറിയാവുന്നതാണ്, അല്ലേ? അപ്പൊ അസുരത്തില് ഓരോരുത്തരും നമ്മൾ ചെയ്യുന്ന ഈ ദ്വാപരയുഗത്തിൽ നല്ല കർമ്മങ്ങൾ ചെയ്തു കർണൻ. അതുകൊണ്ട് കർണന്റെ ഒരു മോക്ഷപ്രാപ്തി ഭഗവാൻ കൊടുക്കുന്നുണ്ട് അവസാനം. അപ്പൊ എപ്പോഴും അഹങ്കാരം കൊണ്ട് ഓരോരോ ദേവന്മാരെ പ്രീതിപ്പെടുത്തിയിട്ട് എന്താ ചെയ്യാൻ വെച്ചാൽ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവരെ വരങ്ങൾ മേടിച്ചിട്ട് ആ വരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെന്താ? സുഖലോലുപത്വം വേണം, കാശ് വേണം, സമ്പാദ്യം വേണം, അല്ലെ? മരണം പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിച്ച് അവര് ഒരാളും ഇതേവരെ എനിക്ക് മോക്ഷം വേണമെന്ന് പറഞ്ഞിട്ട്, അല്ലെ? ഏതെങ്കിലും ഒരു അസുരനായിട്ടുള്ള ഒരാൾക്കാർ. കാരണം ആരെങ്കിലും ഇങ്ങനെ തപസ് ചെയ്ത് ചോദിച്ചാൽ എനിക്ക് മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞാൽ ആരും പറയുന്നില്ല. എന്താ ചെയ്യുന്നത്? എല്ലാം പണത്തിന് വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടും മരണമില്ലായ്മ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, അല്ലേ? പക്ഷെ മരണം എന്ന് പറഞ്ഞാൽ ജനനമുണ്ടെങ്കിൽ മരണമുണ്ട്. അത് എപ്പോഴെങ്കിലും ഉണ്ടായേ സംഭവിക്കുള്ളൂ. അപ്പൊ മരണത്തിനെ ഒരിക്കലും തടുത്ത് നിർത്താൻ പറ്റില്ല. എന്നാലും ആൾക്കാർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു അസുരന്മാരായിട്ട്. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെ അന്യരുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ ഈഷാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. ഇതിപ്പോ എന്താ കാണിക്കുന്നത്? നമ്മള് പാലാഴി കടയുമ്പോ, അല്ലെ, നമുക്കറിയാവുന്നതാണ്, അമൃത് വരും. ആ അമൃത് കഴിക്കാനായിട്ട് അസുരന്മാരെ കട്ടുണ്ടോ, അല്ലെ? അസുരന്മാരെ കട്ടും മോഹിനി രൂപത്തിൽ ഭഗവാൻ വന്നിട്ട് പറയും ശരി എല്ലാവരും അസുരന്മാരും ദേവന്മാരും ഒരേ 2 വരിയായിട്ടിരിക്കുക, ഞാൻ എല്ലാവർക്കും വിളമ്പി തരാന്ന് പറയും, അല്ലെ? അങ്ങനെ ആദ്യം ആദ്യം ഇവര് ദേവന്മാർക്ക് വിളമ്പി കൊടുക്കാനിരിക്കുമ്പോൾ ഒരു അസുരനെ മനസ്സിലായി ഇതിന്റെ എന്തോ ഒരു ട്രിക്ക് കൂടി ഉണ്ടെന്ന്. അപ്പൊ അസുരൻ പോയിട്ട് ദേവന്മാരുടെ വേഷത്തിൽ ദേവന്മാരുടെ ഇടയിലിരിക്കും. അപ്പൊ ഇങ്ങനെ അമൃത് വിളമ്പി ആ അസുരൻ അത് കഴിക്കുക ചെയ്യുന്നത്. അത് കഴിച്ച ഉടനെയാണ് ഇവർക്ക് മനസ്സിലാവുന്നത് ദേവനല്ല അസുരനാണ്. അപ്പൊ തന്നെ ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ചക്രം എടുത്തിട്ട് കഴുത്ത് 2ആയിട്ട് മുറിക്കും. അപ്പൊ കുറച്ച് ഈ അമൃത് ഉള്ളിൽ ചെന്നുകൊണ്ടാണ് അവർക്ക് ഒരു മരണമില്ലാണ്ടായി പോയത്. അത് ആരാണെന്നറിയില്ലേ? അവര് രാഹു കേതുക്കളായിട്ട്. അതാണ് രാഹുവും കേതുവായിട്ട് മാറുന്നത്. ആ രാഹു കേതുക്കൾക്ക് ഇപ്പോഴും മരണമില്ല. കാരണം നമ്മള് നവഗ്രഹങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ അവരും ഉണ്ട് അപ്പൊ തന്നെ, അല്ലേ? കാര്യം അമൃത ഉള്ളിൽ പോയുണ്ട്. പക്ഷെ എന്നാലും ഭഗവാൻ അവരെ വധിച്ചു എന്നുള്ളതാണ്. കാരണം ആ ഒരു അഹങ്കാരത്തിനും ഒരു
ഇതിന്റെയാണ് ആ ഫോട്ടോ അവിടെ കൊടുത്തിരിക്കുന്നത്. അതാണ് പറയുന്നത് മിഥ്യ, അഹങ്കാരം, ബലം. എന്തിനാണ് അവരങ്ങനെ ചെയ്തത്? അസുരന്മാർക്ക് അസുരൻ എന്തിനാ ചെയ്തതെന്ന് വെച്ചാൽ എന്നും അമരത്വം കിട്ടാനായിട്ട് അല്ലേ. അപ്പൊ ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷ ഈർഷാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. പിന്നെ അടുത്തെന്താ? താനേഹം ചുഷതക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപ്യപ്പച്ച ശ്രമശുഭ ആസുരീഷേവ യോനിഷ. ഇവിടെ നമ്മൾ കാണുന്നത് വെച്ചാല് ജയവിജയന്മാരുടെ കഥയാണ് കാണുന്നത്. ഈർഷാലുക്കളും ദുർബുദ്ധികളുമായി ഈ മനുഷ്യാധവന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്ന കഥ എന്താ വെച്ചാൽ ജയവിജയന്മാര് അവര് ഭഗവാന്റെ കാവൽക്കാരായിട്ടിരിക്കുന്നല്ലേ. ആ സമയത്താണ് സനൽകുമാരന്മാര് അവരെ ഭഗവാനെ കാണാനായിട്ട് ചെല്ലുന്നത്. അങ്ങനെ ഭഗവാനെ കാണാനായിട്ട് ചെല്ലുമ്പോൾ അവർ അകത്ത് കയറ്റുള്ള കാര്യം എന്താ വെച്ചാൽ അവർക്ക് അഹങ്കാരം. ഞങ്ങൾ ഭഗവാന്റെ കാവൽക്കാരാണെന്നുള്ള അഹംഭാവം കൊണ്ട് പെട്ടെന്നൊരു ഇരിക്കുന്ന ഭഗവാന്റെ അടുത്താണെന്ന് ഒരു ആസുരിക ഭാവം, അഹങ്കാരം വന്നാൽ തന്നെ അത് ആസുരിക ഭാവമാണെന്ന് പറയണേ. കാരണം എല്ലാത്തിൻ്റെയും ബേസ് അഹങ്കാരാണ്. അപ്പൊ അവരെ കിടത്തിവിടാണ്ടാകുമ്പോൾ അവര് ശപിക്കുക ചെയ്യുന്നത്. എങ്ങനെ? ഈ ഭൂമിയിൽ വന്നിട്ട് അസുരന്മാരായിട്ട് ജനിക്കുന്നത് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും അവർ തന്നെ അടുത്ത ജന്മ രാവണനും കുംഭകർണനുമായിട്ടും ശിശുപാലനും ഒക്കെ ആയിട്ട് വരുന്നത് അവർ തന്നെയാണ് ഈ വരുന്നത്. ഓരോ പ്രാവശ്യം അവർ ജനിച്ചു വരും. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, കുഴപ്പമില്ല, ആ ശാപത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾ എൻ്റെ ഭക്തന്മാരായതുകൊണ്ട് ഓരോ ജന്മം എടുക്കുമ്പോഴും ഞാൻ നിങ്ങൾക്ക് മോക്ഷം തരാമെന്ന് പറഞ്ഞിട്ടാണ് ഭഗവാനായിട്ടുള്ള യുദ്ധത്തിൽ ഓരോ അല്ലെ മരിച്ചവർ പോകുന്നുണ്ട്. പക്ഷെ അവിടെയും ഇവർ ചെയ്യാൻ കാരണത്തിൽ ആ ഭഗവാന്റെ കാവൽക്കാരാണെന്നുള്ള ആ അഹംഭാവം അവർക്ക് വന്നുപോയി. അതാണ് ഇവിടെ പറയുന്നത്, ഈർഷാലുക്കളും ദുർബുദ്ധികളുമായി ഈ മനുഷ്യാധന്മാരെ ഭൗതിക ജീവിതത്തിലെ സാഗരത്തിലെ അസുര യോനികൾ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. കാരണം ശാപം കിട്ടിക്കഴിഞ്ഞാൽ വേറെ വഴിയൊന്നുമില്ല അല്ലേ. ആ അഹംഭാവം മാറാനായിട്ട് അവർക്ക് വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വന്നു. ആസുരം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാമ പ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യ ധമാം ഗതിയും. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എൻ്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. നമ്മൾ പഠിച്ചാണല്ലേ 84 ലക്ഷം ജീവജാലങ്ങളുണ്ട് ഈ പ്രപഞ്ചത്തിൽ നിന്നല്ലേ. അതിങ്ങനെ അതിൽ കൂടെ ഇങ്ങനെ കടന്നു വരുമ്പോൾ വല്ലപ്പോഴും കിട്ടുന്ന ഒരു നല്ലൊരു കാര്യമാണ്, ഒരു പ്രോമിസിങ് ഇതായിട്ട് എന്താ കിട്ടുന്നത്? മനുഷ്യജന്മം എന്ന് പറയുന്നത്. ആ മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞിട്ട് എന്തിനാണ് മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞ് എന്ന് പറയുന്നത് തന്നെ ആൾക്കാർക്ക് അത് മനസ്സിലാവുന്നില്ല. കാരണം നമ്മൾക്കൊരു ചിന്തിക്കാനുള്ള ചിന്തിക്കാനുള്ള ഒരു പ്രത്യേക ശക്തി മനുഷ്യന് കൊടുത്തിട്ടുണ്ട്, മറ്റുള്ള മൃഗങ്ങൾക്ക് ഇല്ലാത്തതിന് അല്ലെ. ആ ബുദ്ധി എന്തിനാ കൊടുത്തതെന്ന് വെച്ചാല് ഈ നല്ലതും ചീത്തയും മനസ്സിലാക്കിയിട്ട് ആത്മീയ തലത്തിൽ പോയിട്ട് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മോക്ഷപ്രാപ്തി നേടാനുള്ള ഒരു കാര്യമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ ആസുരിക ജീവിതത്തിൽ പെട്ടു വരുമ്പോൾ എന്താ ഈ അഹംഭാവത്തിലും, അതായത് ഈ പ്രപഞ്ചത്തിന്റെ അഹംഭാവത്തിലും എല്ലാം പെട്ട് അതിലിങ്ങനെ ഉളറിക്കിടക്കുമ്പോൾ വീണ്ടും അതായത് ഈ നമ്മൾ കണ്ടല്ലേ ക്രൂരകൃത്യങ്ങളും കാര്യങ്ങളും, ആവശ്യമില്ലാത്ത വെട്ടും കുത്തും തല്ലും, പൈസയോടുള്ള അഹങ്കാരങ്ങളും, അനാവശ്യം പ്രവർത്തിക്കുക, അങ്ങനെ ഇതെല്ലാം ചെയ്തു വരുമ്പോൾ എന്താണ്? ഹേ കുന്തിപുത്ര, അസുര ജീവികളിൽ അനേകം തവണ ജന്മമെടുത്താലും ഇവർക്കൊന്നും ഒരു കാര്യവും മനസ്സിലാവില്ല. കാരണം എന്താ? അവർക്ക് മോക്ഷത്തിനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ ഈ ജന്മത്തിൽ ഒരു കുറച്ചെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മാത്രമേ ക്യാരി ഫോർവേഡ് ചെയ്യുന്നുള്ളൂ. ധനസമ്പാദ്യം ഒന്നും നമ്മുടെ കൂടെ വരുന്നില്ല, അത് ഇവിടെ വിട്ടിട്ട് പോകും. പക്ഷെ ഈ നല്ല കാര്യങ്ങൾ അടുത്ത ജന്മത്തിൽ നമുക്ക് വീണ്ടും മനുഷ്യജന്മം കിട്ടിയിട്ട് അത് കണ്ടിന്യൂ ചെയ്താൽ പോകാൻ പറ്റും. അല്ലെങ്കിലോ വീണ്ടും അടുത്ത ജന്മം ഏതെങ്കിലും ഒരു മനുഷ്യനല്ലാത്ത ഏതെങ്കിലും വളരെ നികൃഷ്ട ജന്മത്തിൽ വരും. പിന്നത്തെ വീണ്ടും അതിലും താഴ്ന്ന് ഇങ്ങനെ അവിടെ തന്നെ കിടന്നുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. ക്രമേണ അധികം നീചങ്ങളെ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. കാരണം നമ്മൾ ക്യാരി ഫോർവേഡ് ചെയ്യുന്നത് എന്താണ്? നമ്മുടെ ആസുരിക സ്വഭാവമാണ് അല്ലേ. ആ ആസുരിക സ്വഭാവം പോയി പിന്നെയും ചെയ്യുമ്പോൾ പിന്നെയും താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അവർക്ക് ഒരു കാലത്തും എന്നെ പ്രാപിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ചെറുപ്പം കാലത്തെ മുതൽ പറ്റുന്നതും കുട്ടികളെ ഈ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ അവരെ മനസ്സിൽ ചെറിയൊരു ചിന്തയുണ്ടാവും ഭഗവാനുള്ള. അപ്പൊ കുറെയൊക്കെ അവർ വലുതായി വരുമ്പോൾ വരുമ്പോഴും ഭഗവാനുള്ള ആകാംക്ഷ അല്ലെങ്കിൽ നല്ല സ്വഭാവങ്ങൾ അവരിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് ഭഗവാൻ എന്താണ് ആദ്യം ഈ ദേവഗണത്തിലുള്ള പറഞ്ഞാൽ വളരെ ഭഗവാൻ എളുപ്പത്തിൽ പറയാൻ പറ്റി 3 ശ്ലോകം കൊണ്ട് അത് പറഞ്ഞു തീർത്തു. ബാക്കിയുള്ള
4 മുതൽ 20 ശ്ലോകത്തിൽ എന്താണ് ഈ അസുരന്മാരെ പറ്റിയുള്ള സ്വഭാവങ്ങൾ ഇങ്ങനെ വർണ്ണിച്ചു വന്നിരിക്കുകയാണ്. ഇനി അതിന്റെ അടുത്ത തരം എന്താ പറയാ വെച്ചാൽ ത്രിവിധം നരകസ്യേദ്യം ദ്വാരം നാശയമാത്മന കാമക്രോധസ്തഥാ ലോഭ തസ്മാദേത ത്രയം ത്യജേത്. അതായത് നരകത്തിന് കവാടങ്ങൾ 3 കവാടങ്ങൾ ഉണ്ടെന്നാണ് ഭഗവാൻ പറയുന്നത്. ഏതൊക്കെയാ അത്? കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിക്കും. നമ്മൾ ഇത്രയും കണ്ടല്ലേ ഈ അസുര സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ പല പല ശ്ലോകങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നു. എല്ലാ ശ്ലോകത്തിന്റെയും ബേസിക് എന്താണ്? അഹങ്കാരം. അഹങ്കാരത്തിൽ നിന്ന് അല്ലെ കാമം എന്നതിന് എന്തിനോടെങ്കിലും ഉള്ള ഒരു ആസക്തി, എന്തിനോട് വേണമെങ്കിലും. ആ ആസക്തി ആകുമ്പോൾ നമ്മൾ ഇതിനു മുമ്പും പഠിച്ചു കഴിഞ്ഞു അല്ലെ. ഈ കാമം വരുമ്പോൾ ക്രോധം വരും. ക്രോധം വരുമ്പോൾ നമുക്ക് ആഗ്രഹിച്ച സാധനം കിട്ടാതെ ആകുമ്പോൾ അതിനോടുള്ള ഒരു വാഞ്ച കൂടി വരും. അത് കൂടുന്തോറും കൂടി നമുക്ക് ആ ദേഷ്യം വരികയാണ്. കാരണം അത് വേണം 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 എന്നുള്ള ആ ഇത് വരുന്നല്ലേ. ഇപ്പൊ കംസന്റെ കാര്യം നമ്മൾ കണ്ടത്. കംസൻ കൃഷ്ണനെ വധിക്കാനായിട്ട് എന്താ ചെയ്യുന്നത്? ആ ദേഷ്യം വരുമ്പോൾ പല പല അസുരന്മാരെ പറഞ്ഞയക്കുക ചെയ്യണ്ടേ. അതേമാതിരി രാവണൻ എന്താ ചെയ്യുന്നല്ലേ? രാവണൻ ശൂർപ്പണയോട് ചെയ്ത ദോഷത്തിനാണെന്നും പറഞ്ഞിട്ടാണ് സീതാദേവിയെ കൊണ്ടുപോകുന്നല്ലേ. എന്നിട്ട് പിന്നെ അവിടുന്ന് രാവണനോട് പലരും ഉപദേശിക്കുന്നല്ലേ. രാവണന്റെ ഭാര്യ ഉപദേശിക്കുന്നുണ്ട്, അനിയൻ ഉപദേശിക്കുന്നുണ്ട്. ഇവരൊക്കെ ചെയ്തിട്ടും രാവണന്റെ ചെവിയിലോട്ട് കയറുന്നില്ല. കാരണം എന്താണ്? അഹം എന്നുള്ള ഭാവം. 10 തലയുള്ള രാവണൻ എന്ന് പറയുമ്പോൾ ശരിക്കും 10 തലയല്ലാതെ ആ രാവണന്റെ ആ അത്രത്തോളമുള്ള ആ നോളജിനെ പറ്റി പറഞ്ഞു. അത്രയും ഈ അന്നത്തെ കാലത്ത് ഏറ്റവും നോളജ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു രാവണൻ. ആ രാവണനും ഞാനെന്ന ഭാവം കയറി കഴിഞ്ഞാൽ പറയാം ആ നോളജ് കൊണ്ട് ഒരു ഗുണമില്ലാണ്ട എന്നുള്ളതാണ് അല്ലേ. കാരണം കാമം, ക്രോധം അതിങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ ലോഭം അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങളായിട്ട് വരിക ചെയ്യണം. അപ്പൊ ഭഗവാൻ പറയണത് ബേസിക് ആയിട്ട് എന്താണ്? നരകത്തിലേക്കുള്ള 3 കവാടങ്ങളാണ് കാമം, ക്രോധം, ലോഭം. അതില്ലാണ്ട് നോക്കുക. നമ്മളോടും ഈ ഭഗവാൻ പറയുന്ന നമ്മളോട് ഓരോരുത്തരോടും ഈ കാര്യം പറഞ്ഞു തരികയാണ്. അർജുനോട് മാത്രമല്ല പറയുന്ന അർജുനോടാണെങ്കിലും നമ്മളോട് ഓരോരുത്തരും ഭഗവാൻ ഇൻഡയറക്ട്ലി പറയുകയാണ്. ഇതാണ് കാര്യങ്ങള്. നമ്മൾ അതിനെ മനസ്സിലാക്കി നമ്മുടെ എവിടെയാണ് നമ്മൾ സ്റ്റാൻഡ് ചെയ്യുന്നത് നോക്കി നമ്മൾ അതിനെ തിരുത്താൻ നോക്കുക എന്നുള്ള ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. അപ്പൊ അർജുന നീ ഉപേക്ഷിക്കണം എന്നല്ല അവിടെ പറയുന്നത്. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പനത്തിലേക്ക് വഴിതെളിക്കും. ആത്മാവിന്റെ അധപ്പനത്തിലേക്ക് വഴിതെളിച്ചാൽ എന്താണ്? നമുക്ക് ഭക്തിയുത സേവനം, ഭഗവാനെ മനസ്സിലാവില്ല. ഭഗവാന്റെ ദാസനായിട്ട് ഭഗവാനുള്ള ഓരോ കാര്യം ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അധപ്പനത്തിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. ഏതർ വിമുക്ത കൗന്ദയ ദാമോദൈര്യസ്ഥിർനരം ആചരത്യാത്മനിശ്രയ സ്തതോയാതി പരാം ഗതിയും. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തെത്തും. അതായത് നമ്മൾ ഈ മനസ്സുകൊണ്ട് ഈ 3 കാര്യങ്ങളെ നമുക്ക് ജയിക്കാൻ സാധിച്ചാൽ, ആ 3 കാര്യങ്ങൾ ആ നേരത്തെ 26 ഗുണങ്ങൾ വായിച്ചതിൽ പറയുന്നുണ്ടല്ലേ. ദേഷ്യമില്ലാണ്ടിരിക്കുക, ഒന്നിനോടും ആസക്തി ഇല്ലാണ്ടിരിക്കുക, സഹജീവികളുടെ കാര്യം ഉണ്ടാവുക, അതുപോലെ മൃദുല സ്വഭാവം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, ഇതൊക്കെ ചെയ്തു വരുമ്പോൾ ഈ 3 കാര്യങ്ങൾ അതിൽ നിന്ന് വിട്ടുമാറും. അപ്പൊ അതിനേക്കുള്ള ഒരു പിന്നെ ഇന്നലെ നമ്മൾ പഠിച്ചല്ലേ ത്രിഗുണങ്ങൾ പഠിച്ചപ്പോൾ എന്താ പറഞ്ഞ അതിലും പഠിച്ചാൽ നമുക്ക് തപോ ഗുണത്തിലൊക്കെ എന്തൊക്കെയാന്ന് മനസ്സിലാക്കി, രജോ ഗുണത്തിലുള്ള എന്താണെന്ന് മനസ്സിലാക്കി, സത്വ ഗുണത്തിലുള്ള എന്താണെന്ന് മനസ്സിലാക്കി. അപ്പൊ ഈ ഏറ്റവും താഴെ കിടക്കുന്ന തമോ ഗുണം, അതിലും താഴെയാണ് ഇവരൊക്കെ കിടക്കുന്നത്. ആ തമോ ഗുണത്തിലേക്ക് വന്ന് അവിടുന്ന് നമ്മൾ ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്ത് കുറച്ചും കൂടെ ഉയർത്തി രജോ ഗുണത്തിൽ വന്ന്, രജോ ഗുണം എന്താ ചെയ്യുന്നത്? നമുക്ക് അഹങ്കാരം ഉണ്ടാക്കുന്ന ആ രജോ ഗുണത്തിൽ നിന്നും സത്വ ഗുണത്തിലേക്ക് മാറുക. അങ്ങനെ ചേഞ്ച് ചെയ്യാനുള്ള ഏറ്റവും നല്ല കാര്യം എന്താ? ഒരു ഗുരുനാഥന്റെ അണ്ടറിൽ ശിക്ഷ നേടുക എന്നുള്ളതാണ് അല്ലെ. ഭഗവാൻ കൃഷ്ണനും ഗുരു ഉണ്ടായിരുന്നു, ശ്രീരാമനും ഗുരു ഉണ്ടായിരുന്നു അല്ലെ. അവരൊക്കെ നമുക്ക് കാണിച്ചു തരാണ്. എപ്പോഴും നല്ലത് എപ്പോഴും ഒരു ഗുരുവിന്റെ ശിക്ഷണത്തില് പഠിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള നാമം ചെല്ല. കഴിയുന്നതിലും 16 മാല ജപിക്കാൻ നോക്കുക. അങ്ങനെ ചെയ്യുക. പിന്നെ നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് വളരെയധികം ഇതുണ്ട്. നമ്മുടെ സ്വഭാവത്തിന് ഇത് വ്യത്യാസം വരുന്നു എന്ന് പറയുന്നുണ്ട്. നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ നോക്കുക. നമ്മളെന്താ വെച്ചാലല്ലേ, അന്നൊരു പ്രഭു ചോദിക്കണ്ടായില്ലേ, എന്താണ് വെജിറ്റബിൾ കഴിച്ചാലും നമുക്ക് പാപമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ശരിയാണ്, വെജിറ്റബിൾ കഴിച്ചാലും പാപമുണ്ട്. പക്ഷെ അതിനും ഭഗവാൻ ഒരു വഴി പറഞ്ഞിട്ടുണ്ടല്ലേ, യജ്ഞം ചെയ്യുക എന്ന് പറയുന്നുണ്ട്. എന്താ യജ്ഞം എന്ന് പറഞ്ഞാൽ കലിയുഗത്തിലെ യജ്ഞം എന്താണ്? നാമജപാണ്. അപ്പൊ നമ്മൾ
ഉണ്ടാക്കുന്ന ഭക്ഷണം അത് ഭഗവാന് സമർപ്പിക്കുക. ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ മാല ജപിക്കുക. അറ്റ്ലീസ്റ്റ് 2 മാലെങ്കിലും ഭഗവാന് സാധനം ഇത് നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം വെച്ചതിന് ശേഷം, ചിലപ്പോൾ എല്ലായിടത്തും പൂജാ റൂമിൽ ഉണ്ടായില്ലെങ്കിൽ എവിടെയാണോ നമ്മൾ ഭഗവാനെ വെച്ചിരിക്കുന്നത് ആ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണത്തിന്റെ ഒരു ഇത് വെച്ചിട്ട് അതിനെ ഈ പൂജ ചെയ്ത് 2 മാലയെങ്കിലും ജപിച്ചതിന് ശേഷം നമ്മൾ അതെടുത്ത് പ്രസാദമായിട്ട് എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണത്തെ ചേർത്തിട്ട് അതിനെ ടോട്ടലി പ്രസാദമാക്കിയിട്ട് കഴിക്കാം. അപ്പൊ എന്താണെന്ന് വെച്ചാൽ അതിൽ ആ കർമ്മങ്ങളും ആ പാപകർമ്മങ്ങളും എല്ലാം ഭഗവാൻ അത് മാറ്റുന്നു എന്നാണ് സങ്കല്പം. അതാരാ പറയണേ? ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അത് സങ്കല്പമല്ല, അത് ശരിയാണെന്നുള്ളതാണ്. കാരണം അവിടെ ഭഗവാൻ അച്യുതനാണല്ലേ, ഭഗവാൻ ഒരിക്കലും തെറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത് സത്യമാണെന്നുള്ള. അപ്പൊ ഭഗവാൻ പറയുന്നത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പാപകർമ്മങ്ങളെല്ലാം മാറിക്കിട്ടും. അപ്പൊ നമുക്ക് ഭഗവാന്റെ മുമ്പിൽ നോൺ വെജ് ഒന്നും വെക്കാൻ പറ്റില്ല, ശരിയല്ലേ? അപ്പൊ വെജിറ്റേറിയൻ ഉണ്ടാക്കിയിട്ട് അത് ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് എന്താ ചെയ്യണമെങ്കിൽ അതിനെ 2 മാലകൾ ജപിച്ചെടുത്തിട്ട് അത് നമുക്ക് ഭഗവാൻ പ്രസാദമായിട്ട് എടുത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിലെ ആ ദോഷഫലങ്ങൾ മാറി നമ്മുടെ മനസ്സ് ശുദ്ധമായിക്കൊണ്ടിരിക്കും. ആ ഇരിക്കുന്ന ശുദ്ധ മനസ്സുകൊണ്ട് നമ്മൾ കഴിയുന്നതും കാലത്തെ നേരത്തെ എണീറ്റിട്ട് മാല ജപിക്കുക. പിന്നെ മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, എപ്പോഴേലൊക്കെ സമയം കിട്ടുമ്പോൾ മാല ജപിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ പറയാ, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക. അപ്പൊ എന്താ പറഞ്ഞ ആത്മസാക്ഷാത്കാരത്തിൽ നിന്ന് കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലേക്ക് ഉയരാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെയിരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായിരിക്കും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിബന്ധനകളെ അയാൾ അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിൽ ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മികോന്നതിയിലേക്ക് ഉയരാൻ സാധിക്കും. ഇങ്ങനെ ഉയരുമ്പോൾ എന്താണ്? ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അപ്പൊ നേരത്തെ അല്ലെ നമ്മൾ 13-ാം അധ്യായത്തിൽ പറഞ്ഞ മാതിരി ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെ ഉയർന്നു വരാമെന്നാണ് ഭഗവാൻ കാണിച്ചിരുന്നത്, അല്ലെ? ആദ്യം ജ്ഞാനമുണ്ടാക്കിയിട്ട് നമ്മൾക്ക് ഏതൊക്കെയാണോ നമ്മുടെ നെഗറ്റീവ് എനർജി, ആ നെഗറ്റീവ് എനർജിയിൽ നിന്ന് മാറി നിൽക്കുക. എന്നിട്ട് പിന്നെ പോസിറ്റീവ് എനർജിക്കായിട്ട് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് കിടക്കുക. പിന്നെ കുറച്ച് അതിങ്ങനെ ഉയർത്തി വരുമ്പോൾ എന്താണ്? നമ്മൾ സത്വഗുണത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വിജയം, നമ്മുടെ വിജയം എന്ന് വെച്ചാൽ ഭഗവത് ധാമത്തിലേക്ക് പോകാനുള്ള വിജയം സുനിശ്ചിതം എന്ന് പറയാണ്. ശാസ്ത്രവിധി മുത്സജ്ജ വർത്തതേ കാമകാരത നസ സിദ്ധിമവാപ്നോതി നസുഖം ന പരാംഗതിയും. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. ഇവിടെ കൊടുത്തിരിക്കുന്ന പടം എന്താ നമുക്കറിയാലേ? നമ്മൾ പറഞ്ഞ ആ 4 കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരിക്കലും ഇല്ലിസിറ്റ് സെക്സ്, ഗാംബ്ലിംഗ്, ഇൻടോക്സിക്കേഷൻ, മീറ്റ് ഈറ്റിംഗ്. ഈ 4 കാര്യങ്ങൾ ചിലർ പറയാറുണ്ട് ഭഗവത്ഗീതയിൽ ഒരിക്കലും നോൺ വെജ് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലോ എന്ന്. ശരിയാണ്, പറഞ്ഞിട്ടില്ല. പക്ഷെ പല സ്ഥലത്തും അഹിംസ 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 എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പൊ അത് ഇൻഡയറക്ട്ലി ഹിംസയ്ക്ക് അഗേൻസ്റ്റ് ആണ് പറയുന്നത്. അപ്പൊ ശാസ്ത്രഭീതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപരമായ സുഖം പോലുമോ നേടാനില്ല. കാരണം ശാസ്ത്രവിധിക്കാരപ്പായിട്ട് ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഭഗവാൻ പറയുന്നതിന് അത് കാമക്രോധത്തിലേക്കിട്ട് ആസുരിക സ്വഭാവം ഇൻക്രീസ് ചെയ്ത് വരുമ്പോൾ നമ്മൾ വീണ്ടും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലെ, ഇതൊക്കെ നമുക്കറിയാവുന്നല്ലേ? വരാഹത്തിന്റെ രൂപത്തിൽ വന്നിട്ട് അസുരനെ കൊല്ലുന്ന, ഇവിടെ രാവണനെ വധിക്കുന്നല്ലേ, ഇവിടെ കുരുക്ഷേത്രത്തിൽ അർജുനൻ തേര് നടുക്കുകൊണ്ട് നിർത്തിയിട്ടുള്ള. അപ്പൊ ഇത് ഓരോരോ ഓരോ കാലത്ത് നടന്നിട്ടുള്ള അസുരന്മാരെ കൊന്നിട്ടുള്ള കഥകൾ കാണിച്ചിരിക്കുകയാണ്. ഇത് നമുക്കറിയാം മനസ്സിനെ പറ്റി അല്ലെ. മനസ്സിനെത്ര ഭഗവാൻ പറഞ്ഞ നമുക്ക് തടസ്സ ശക്തി എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ? അന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തിയുണ്ട്. നമുക്ക് ഏത് ശക്തി വേണോ അത് ചെയ്യാം. അന്തരംഗ ശക്തിയെ നമ്മൾ പിന്നാലെ പോയി കഴിഞ്ഞാൽ അത് ആത്മീയത്തിലേക്ക് പോകും. ഭൗതിക ബഹിരംഗ ശക്തിയിലേക്ക് പോയി നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഈ മായയിൽപ്പെട്ടു പോകും. അപ്പൊ നമ്മുടെ ശക്തി നമ്മൾ തന്നെ കണക്കാക്കി നമ്മൾ ഏതിലേക്കാണ് പോകേണ്ടത് ആ സ്വാതന്ത്ര്യത്തെ പ്രോപ്പർലി യൂട്ടിലൈസ് ചെയ്യാൻ പഠിക്കാന്നാണ് ഭഗവാൻ കാണിച്ചിരിക്കുന്നത്. ഇനി അവസാനം ഭഗവാൻ പറയുകയാണ്, തസ്മാത് ശസ്ത്രം പ്രമാണം തേ കാര്യകാര വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്ര വിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് കർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ അറിഞ്ഞ ശേഷം മാത്രം
പ്രവർത്തിക്കുക, തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അതായത് ഹാഫ് നോളജ് ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. ഈ ശാസ്ത്രങ്ങൾ പഠിക്കാം. ശാസ്ത്രങ്ങൾ പഠിക്കണമെങ്കിൽ ഹലോ ആ എന്താ എന്താ പ്രഭു? ഇവിടെ പറഞ്ഞോ വൈഫ് പറഞ്ഞു. ഓ ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയാന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ, നമ്മൾ ഒരു നല്ലൊരു ഗുരുനാഥന്റെ കീഴിൽ നമ്മൾ ശിക്ഷാഗുരുവായിട്ട് സ്വീകരിച്ച് ആ ഗുരുവിൽ നിന്നും അതിന്റെ ശരിയായ എക്സ്പ്ലനേഷൻസ് അല്ലേ. നമ്മളെപ്പോഴും പറയാൻ എന്താണ്, ആ പരമ്പരയായിട്ട് വരുന്ന ജ്ഞാനത്തിൽ കൂടെ വേണം വരാനായിട്ട്. ഹാഫ് വേയിൽ വിട്ടുപോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് പരമ്പരാഗതമായിട്ടുള്ള ജ്ഞാനം, പരമ്പരാഗതമായിട്ടുള്ള ഒരു ഗുരുവിന്റെ കയ്യിൽ നിന്ന് കേട്ട് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം അത് പ്രാവർത്തികമാക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്മൂലം ക്രമേണ നമുക്ക് ഉന്നതി പ്രാപിക്കും എന്നാണ് ഭഗവാൻ ദേവാസുര യോഗത്തെ പറ്റി പറഞ്ഞിട്ട് ഭഗവാൻ അവിടെ പറഞ്ഞ് അത് അവസാനിപ്പിക്കുകയാണ്. പിന്നെയാണ് ഭഗവത്ഗീതയിലെ കൃഷ്ണ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത് അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുകയും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. അല്ലെ, ഭഗവാന് പ്രസാദമായിട്ട് എന്ത് ഭക്ഷണവും വെച്ചിട്ട് അവിടുന്ന് എടുത്തിട്ട് കഴിക്കാനാ പറയുന്നത്. അല്ലാണ്ട് നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഭഗവാനും കൊടുക്കാതെ കഴിക്കുന്നവർ എന്താ ചെയ്യുന്നത്, പാപികളാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യത്തിൽ വീണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.